ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ശ്രീ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. മാതാജി. ഭക്തിരസാമൃത സിന്ധു നമ്മൾ പറഞ്ഞു ഭക്തി രസ അമൃത സിന്ധു അല്ലെ. നമ്മൾ ഇന്ന് ക്ലാസ് തുടങ്ങാണ്. ഇപ്പൊ ഭക്തിരസാമൃത സിന്ധു മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ അനുഗ്രഹം വേണം, ഗുരുപരമ്പരയുടെ അനുഗ്രഹം വേണം. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ഒരു മിനിറ്റ്. ഭക്തിയുടെ ഒരു ഭക്തി രസത്തിന്റെ ഒരു അമൃത്. അതാണ് ഭക്തി രസാമൃത സിന്ധു. അപ്പൊ നമുക്ക് ഫസ്റ്റ് നമ്മൾ പറഞ്ഞു വൃന്ദാവനത്തിലെ 6 ഗോസ്വാമിമാർക്കുള്ള സമർപ്പണം. ആദ്യമായിട്ട് 6 ഗോസ്വാമിമാര്, അതായത് ഭക്തി രസാമൃത സിന്ധു ആരാണ് രചിച്ചത് നമുക്കറിയാം, രൂപഗോസ്വാമിയാണ് അല്ലെ. രൂപഗോസ്വാമിയുടെ ഒരു നമ്മൾ പഠിച്ചു. ഏതാണ് നമ്മൾ പഠിച്ചത്? ഉപദേശാമൃതം. ഉപദേശാമൃതം നമ്മൾ പഠിച്ചു. ഇനിയിപ്പോ രണ്ടാമത്തത് ഭക്തി രസാമൃത സിന്ധു. അപ്പൊ വൃന്ദാവനത്തിലെ 6 ഗോസ്വാമിമാര് ആരൊക്കെയാണ്? 6 ഗോസ്വാമിമാര്: രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ഗോസ്വാമി, രഘുനാഥദാസ, ഗോപാലഭട്ട ഗോസ്വാമി. ഈ 6 ഗോസ്വാമിമാർക്കുള്ള സമർപ്പണാണ്. നാനാ ശാസ്ത്ര വിചരണൈക നിപുണൗ സദ്ധർമ്മ സംസ്ഥാപകൗ ലോകാനാം ഹിതകാരിണൗ ത്രിഭുവനേ മാന്യൗ ശരണ്യാകരൗ രാധാ കൃഷ്ണ പാദാരവിന്ദ ഭജനാനന്ദേന മത്താലികൗ വന്ദേ രൂപ സനാതനൗ രഘുയുഗൗ ശ്രീജീവ ഗോപാലകൗ. ഹരേ കൃഷ്ണ. ഒന്നുകൂടി. നാനാ ശസ്ത്ര വിചരണൈക നിപുണൗ സദ്ധർമ്മ സംസ്ഥാപകൗ ലോകാനാം ഹിതകാരിണൗ ത്രിഭുവനേ മാന്യേ ശരണ്യാകരൗ രാധാ കൃഷ്ണ പാദാരവിന്ദ ഭജനാനന്ദേന മത്താലികൗ വന്ദേ രൂപ സനാതനൗ രഘുയുഗൗ ശ്രീജീവ ഗോപാലകൗ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളുന്നു. നാനാശാസ്ത്ര വിചാരണൈക നിപുണൗ സദ്ധർമ്മ സംസ്ഥാപകൗ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരൗ രാധാകൃഷ്ണ പദാരവിന്ദ ഭജനാനന്ദേന മത്താലികൗ വന്ദേ രൂപ സനാതനൗ ശ്രീജീവ ഗോപാലകൗ ത്രിഭുവനേ മൗന്യോ ശരണ്യാകരൗ രാധാകൃഷ്ണ പാദാരവിന്ദ ഭജനാനന്ദേന മത്താലികൗ വന്ദേ രൂപ സനാതനൗ രഘുയുഗൗ ശ്രീജീവ ഗോപാലകൗ. മാറ്റട്ടെ ഞാൻ. ഇപ്പൊ എന്താ ഇവിടെ പറയണത്? 6 ഗോസ്വാമികൾക്ക് ഞാൻ ആദരവോടെ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ സനാതന ഗോസ്വാമി, രൂപഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥദാസ ഗോസ്വാമി, ജീവഗോസ്വാമി. എല്ലാ മനുഷ്യരുടെയും പ്രയോജനത്തിനായി ശാശ്വതമായ മതതത്വങ്ങൾ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ വെളിപ്പെട്ട എല്ലാ വേദഗ്രന്ഥങ്ങളും സൂക്ഷ്മമായി പഠിക്കുന്നതിൽ അതിവിദഗ്ധരായ അവർ അങ്ങനെ 3 ലോകങ്ങളിലും ബഹുമാനിക്കപ്പെടുന്നു. അവർ അഭയം പ്രാപിക്കേണ്ടതാണ്.
അവർ അഭയം പ്രാപിക്കേണ്ടതാണ്. കാരണം അവർ ഗോപികമാരുടെ മാനസികാവസ്ഥയിൽ ലയിച്ച് രാധയുടെയും കൃഷ്ണന്റെയും അതീന്ദ്രിയ സേവനത്തിൽ വ്യാപൃതരായിരിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഈ 6 ഷഡ്ഗോസ്വാമിമാരെയാണ് നമ്മള് അഭയം പ്രാപിക്കേണ്ടത് എന്ന് പറയാണ്. ഇവരെ 6 പേരെ നമ്മൾ ആദരവോടെ പ്രണമിക്കാണ്. കാരണം അവരെന്താണ്, വേദശാസ്ത്രങ്ങളെ, നാനാ വേദശാസ്ത്രങ്ങളെ സൂക്ഷ്മമായിട്ട് അപഗ്രഥിക്കുന്നതിൽ അവർ വൈവിധ്യം കാണിച്ചു. ത്രിഭുവനങ്ങളിലും ആദരണീയരാണവർ. ഗോപികമാരുടെ ഭാവത്തിൽ നിർലീനരായി രാധാകൃഷ്ണന്മാരുടെ ദിവ്യ പ്രേമ സേവനത്തിൽ പൂർണ്ണമായും ഏർപ്പെട്ടിരിക്കുന്നു അവർ. അതുകൊണ്ട് അവർക്ക് എന്ത് സാധിക്കും, നമുക്ക് ശരണം നൽകാനായിട്ട് സാധിക്കും. നമുക്ക് ശരണം നൽകാനായിട്ട് അവരെയാണ് അപ്പൊ നമ്മൾ അഭയം പ്രാപിക്കേണ്ടത് എന്നാണ് ഇതില് പറയുന്നത്. ഇനി ഇതിൽ നമ്മൾ പറഞ്ഞ രൂപഗോസ്വാമിയാണ് ഭക്തിരസാമൃത സിന്ധുവിന്റെ രചയിതാവ്. അപ്പൊ രൂപഗോസ്വാമിയെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. രൂപഗോസ്വാമി ഒരു സരസ്വതി ബ്രാഹ്മിൻ കുടുംബത്തിലാണ് 1459 ജനിച്ചത്. നവാബ് ഹുസൈന്റെ ചീഫ് സെക്രട്ടറി ആയിരുന്നു. രാമകളിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് ആരെ കാണുന്നത്, ചൈതന്യ മഹാപ്രഭുവിനെ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നത് രാമകളിൽ വെച്ചിട്ട്. രണ്ടാമത്തെ മീറ്റിംഗ് ആണ് എവിടെ വരുന്നത്, പ്രയാഗിൽ വെച്ചിട്ട് വരുന്നത്. പ്രയാഗിൽ വെച്ചിട്ട് വരുന്നത് രണ്ടാമത്തെ മീറ്റിംഗ്. അദ്ദേഹം അറിയപ്പെടുന്നത് രസാചാര്യനായിട്ടാണ്. ആരറിയപ്പെടുന്നത്, രൂപഗോസ്വാമി അറിയപ്പെടുന്നത് രസാചാര്യനായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ രചനകള് ഉപദേശാമൃതം, വിദഗ്ധ മാധവ, ലളിത മാധവ, ഭക്തിരസാമൃത സിന്ധു ഒക്കെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രചനകളാണ്. ശ്രീല പ്രഭുപാദ അറ്റ് ദാമോദര രാധ ദാമോദര പിക്ചർ കാണുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഡയറ്റി, അദ്ദേഹം പൂജിച്ചിരുന്നത് ഗോവിന്ദ്ജിയുടെ വിഗ്രഹമായിരുന്നു അദ്ദേഹം ആരാധിച്ചിരുന്നത്. അപ്പൊ ഈ രാമകേളിയിൽ വെച്ചിട്ട്, പ്രയാഗിൽ വെച്ചിട്ട് ആദ്യത്തെ കൂടിക്കാഴ്ച നമ്മൾ പറഞ്ഞു രാമകേളിയിലായിരുന്നു. രണ്ടാമത്തെ കൂടിക്കാഴ്ച പ്രയാഗിൽ വെച്ചിട്ട് 10 ദിവസം കൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു കുറെ നിർദ്ദേശങ്ങൾ ആർക്ക് കൊടുക്കുന്നത്, രൂപഗോസ്വാമിക്ക് കൊടുക്കുന്നത്. ആ 10 നിർദ്ദേശങ്ങള് 10 ദിവസം കൊണ്ട്, ആ 10 ദിവസം കൊണ്ട് കൊടുത്ത നിർദ്ദേശങ്ങളാണ് അദ്ദേഹം ഈ ഭക്തിരസാമൃത സിന്ധു ആയിട്ട് നമുക്ക് ഇത്രയും ഒരു കടല് പോലെ നമുക്ക് ആക്കി തന്നത്. ഈ 10 ദിവസം കൊണ്ട് അദ്ദേഹം കൊടുത്ത നിർദ്ദേശങ്ങളാണ്. അതായത് കൃഷ്ണതത്വം, ഭക്തിതത്വം, രസതത്വം, അതാണ് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നത്. അതാണ് ഈ ഭക്തിരസാമൃത സിന്ധു എഴുതാനായിട്ട് അദ്ദേഹത്തിന് പ്രചോദനം നൽകിയത്. എങ്ങനെയാണോ ഭഗവാൻ ബ്രഹ്മാവിന് ജ്ഞാനം പകർന്നു കൊടുത്തത്, അതേപോലെയാണ് ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്ക് ആ ഒരു ജ്ഞാനം കൊടുക്കുന്നത്. അതിലൂടെയാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, ഈ ഭക്തിയെ കുറിച്ച്, ഭക്തിയുടെ സവിശേഷതകളാണ് നമ്മൾ പഠിക്കുന്നത്. അതേക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് രൂപഗോസ്വാമിയിലൂടെ. ആ രൂപഗോസ്വാമിക്ക് ആ ഒരു ജ്ഞാനം, എങ്ങനെയാണോ ഭഗവാൻ ബ്രഹ്മാവിന് ആ ഒരു ജ്ഞാനം കൊടുക്കുന്നത്, അതേപോലെയാണ് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചപ്പോ രൂപഗോസ്വാമിക്ക് ഈ ഒരു ജ്ഞാനം കൊടുക്കുന്നത്. ആ 10 ദിവസം കൊണ്ടാണ് അത് കൊടുക്കുന്നത്. അതാണ് അദ്ദേഹം എന്തായിട്ടൊരു സാഗരം പോലെ, ഒരു സമുദ്രം പോലെ നമുക്ക് തരുന്നത്. അത് എവിടെ വെച്ചിട്ടാണ്, പ്രയാഗിൽ വെച്ചിട്ട്. പ്രയാഗിന്റെ പ്രത്യേകത എന്താണ്, 3 നദികളുടെ സംഗമ സ്ഥാനാണ് അല്ലെ, ഗംഗ, യമുന, സരസ്വതിയുടെ ആ സംഗമ സ്ഥാനത്ത് വെച്ചിട്ടാണ് അദ്ദേഹം അത് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു, ഇത് ഇന്നലെ നമ്മൾ ജസ്റ്റ് പറഞ്ഞതാണ്, ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാമഹ്യം ദദാതി സോപദാന്തികം. രൂപഗോസ്വാമിയുടെ പ്രണമിക്കുന്നത് എന്താണ്, ചൈതന്യ മഹാപ്രഭുവിന്റെ ഹൃദയാഭിലാഷം. ഈ ഷഡ്ഗോസ്വാമിമാരുടെ ഈ ശ്ലോകം സ്ക്രീൻഷോട്ട് എടുത്തിരുന്നു ആരെങ്കിലും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എടുത്തിരുന്നു ആരെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്തിരുന്നത്? ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതൊന്ന് ശരി, അത് വേണ്ടതാണ്, പഠിക്കേണ്ടതാണ് നമ്മള്. ഇതും ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാമഹ്യം ദദാതി സോപദാന്തികം. ചൈതന്യ മഹാപ്രഭുവിന്റെ ഹൃദയാഭിലാഷം നിറവേറ്റാനുള്ള ദൗത്യം സ്ഥാപിച്ച രൂപഗോസ്വാമി എനിക്ക് എപ്പോഴാണ് അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം നൽകുക. അപ്പോ ചൈതന്യ മഹാപ്രഭുവിനെ അത്രയും മനസ്സിലാക്കിയിട്ടുള്ള, അദ്ദേഹത്തിന്റെ ഹൃദയാഭിലാഷം ആർക്കാണ് അറിയുന്നത്, രൂപഗോസ്വാമിക്കാണെന്ന് പറഞ്ഞു അല്ലെ. ആ രൂപഗോസ്വാമി എപ്പോഴാണ് എനിക്ക്, അദ്ദേഹമാണ് ഈ ഭൂതലത്തില് അദ്ദേഹത്തിന്റെ അഭിലാഷങ്ങള് നിറവേറ്റിയത്. ആ രൂപഗോസ്വാമി എപ്പോഴാണ് എനിക്ക് അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളില് അഭയം നൽകുക എന്നാണ് ഇതിന്റെ അർത്ഥം.
പിന്നെ അതിനുശേഷം നമ്മൾ പറഞ്ഞു ചൈതന്യ മഹാപ്രഭു ഉപദേശം രൂപഗോസ്വാമിയോട് കൃഷ്ണനെ കുറിച്ചുള്ള പരമസത്യം, ഭക്തിയുടെ സേവനത്തെ കുറിച്ചുള്ള സത്യം, അതീന്ദ്രിയമായ ജ്ഞാനത്തെ കുറിച്ചുള്ള, അതായത് കൃഷ്ണതത്വം, ഭക്തിതത്വം, രസതത്വം, ആ 3 കാര്യങ്ങളാണ്, 3 പറഞ്ഞു കൊടുക്കണമെന്ന്. കൃഷ്ണതത്വം, ഭക്തിതത്വം, രസതത്വം. ആ രൂപഗോസ്വാമി ചൈതന്യ മഹാപ്രഭുവിൽ പ്രചോദിതനായിട്ടാണ് ഈ ഭക്തിരസാമൃത സിന്ധു എഴുതുന്നത്. അപ്പൊ 3 തത്വങ്ങൾ ഏതൊക്കെയാണ്? കൃഷ്ണതത്വം, ഭക്തിതത്വം, രസതത്വം. ഇത് 3 പറഞ്ഞു കൊടുക്കുന്നത് ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. എവിടെ വെച്ചിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്? ധർമ്മപ്രയാഗ പ്രയാഗിൽ. എവിടെ? ആ പ്രയാഗിന് ഇപ്പോഴത്തെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. എന്തായിരുന്നു? ഇപ്പൊ നടന്നത് കുംഭമേള, മഹാകുംഭമേള നടന്ന സ്ഥലം. മഹാകുംഭമേള. കുംഭമേള നടന്ന സ്ഥലമാണ് അല്ലെ അത്? അതായത് അവിടെ വെച്ചിട്ട് കുംഭമേള നടന്ന സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു ഭഗവാൻ എന്ത് പറഞ്ഞു കൊടുക്കുന്നത്? ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്ക് കൃഷ്ണതത്വം, ഭക്തിതത്വം, രസതത്വം അതിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തത്. ഇതില് പ്രചോദിതനായിട്ടാണ് അദ്ദേഹം ഭക്തി രസാമൃത സിന്ധു രചിക്കുന്നത്. ഇനി ഈ രസതത്വം, ഭക്തിതത്വം അതിനെ കുറിച്ച് പറയാം. ഈ ഇതില് 19 ചാപ്റ്റർ ആണ് നമ്മൾ ഒന്നാമത്തെ ഭാഗം. 4 വിഭാഗങ്ങളുണ്ട്. അതിൽ നമ്മൾ പഠിക്കുന്നത് പൂർവ്വ വിഭാഗം മാത്രം, ഈസ്റ്റേൺ ഡിവിഷൻ മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. അതില് 19 ചാപ്റ്റേഴ്സ് ആണ് ആകെ ഉള്ളത്. അതിൽ ഒന്നാമത്തെ ചാപ്റ്റർ സാമാന്യ ഭക്തിയാണ്. 2ാമത്തെ തൊട്ട് 16ാമത്തെ വരെ ഉള്ളത് സാധനാ ഭക്തി. 3ാമത്തത് 17, 18 അധ്യായം ഭാവഭക്തി. 19ാമത്തത് പ്രേമഭക്തി. അപ്പൊ നമ്മൾ പഠിക്കുന്ന വിഭാഗം 19 അധ്യായം സാമാന്യ ഭക്തി, സാധനാ ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അതാണ് നമ്മൾ പഠിക്കുന്ന 19 അധ്യായത്തിന്റെ ഡിവിഷൻ. സാമാന്യ ഭക്തി, സാധനാ ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. ഇനി നമ്മൾ ഇതിന്റെ ചരിത്രം, പിന്നെന്താണ് രൂപഗോസ്വാമിയുടെ സ്ഥാനം. നമ്മൾ പറഞ്ഞു 6 ഷഡ്ഗോസ്വാമിമാരില് പ്രധാനപ്പെട്ട അവരുടെ ലീഡർ ആയിരുന്നു രൂപഗോസ്വാമി. പിന്നെ എന്നോടിയുടെ ചരിത്രം നമ്മൾ പറഞ്ഞു. രൂപഗോസ്വാമിക്ക് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുത്തതാണ് പ്രയാഗിൽ വെച്ചിട്ട്. കൃഷ്ണതത്വം, രസതത്വം, പിന്നെ ഏതായിരുന്നു ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നല്ലോ? കൃഷ്ണതത്വം, രസതത്വം, പിന്നെ ഏതായിരുന്നു? ഭക്തിതത്വം, ഭക്തിതത്വം, കൃഷ്ണതത്വം, ഭക്തിതത്വം, രസതത്വം. അതായിരുന്നു. അങ്ങനെയാണ് അതിൽ പ്രചോദിതനായിട്ടാണ് ഇദ്ദേഹം ഇത് രചിക്കുന്നത്. വൃന്ദാവനത്തിൽ 6 ഗോസ്വാമിമാര് കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക. പിന്നെ എന്താ പറഞ്ഞ, രൂപഗോസ്വാമിനെ നമ്മൾ എന്താ പറയാ, രൂപഗോസ്വാമിനെ ഫോളോ ചെയ്യുന്നത് കൊണ്ട് നമ്മളെ രൂപാനുഗാസ് എന്നാണ് പറയുന്നത്. പിന്നെ ചൈതന്യ മഹാപ്രഭു വരെയുള്ള പരമ്പര, ശ്രീലഗുരു പരമ്പര അത് വരുന്നത്, അത് നമുക്ക് ചൈതന്യ മഹാപ്രഭു മുതൽ രൂപഗോസ്വാമി വരെയുള്ള പരമ്പര അത് നമ്മള് ഭഗവത്ഗീതയിൽ നമ്മൾ കാണുന്നുണ്ട്. അത് നമുക്ക് പറയാൻ വേണം ഒന്നുകൂടി. പിന്നെ ഇതിന്റെ ഉദ്ദേശങ്ങള് എന്നോടി എന്നാണ് പറയുന്നത്, നെക്ടർ ഓഫ് ഡിവോഷൻ. നെക്ടർ ഓഫ് ഡിവോഷൻ എന്നാണ് ഇതിനെ പറയുന്നത്, എന്നോടി അല്ലെങ്കിൽ ഭക്തിരസാമൃത സിന്ധു. അപ്പൊ എന്നോടിയുടെ ഉദ്ദേശങ്ങൾ 6 ഉദ്ദേശങ്ങളാണ് പറയുന്നത്. നമ്മളെ എന്താക്കണം? ഗോസ്വാമിയാക്ക. ഗോസ്വാമി എന്ന് വെച്ചാൽ നമുക്ക് പറയാം, ഗോസ്വാമി എന്ന് വെച്ചാൽ എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ള ഇന്ദ്രിയങ്ങളെ നിയന്ത്രണം. അപ്പൊ നമ്മൾ ഓരോരുത്തരെയും ഗോസ്വാമിയാക്കാന്നുള്ളതാണ് ഇതിന്റെ ഫസ്റ്റത്തെ ഉദ്ദേശം. 2ാമത്തത് ഭക്തിരസം, പിന്നെ മെറ്റീരിയൽ രസം, അത് ഭൗതിക രസത്തെ കുറിച്ചും ഭക്തിരസത്തെ കുറിച്ചും നമുക്ക് മനസ്സിലാക്കി തരാം. പിന്നെ ഭക്തിപരമായ സേവനത്തിലൂടെ ഭൗതിക ലോകത്ത് എങ്ങനെ നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നുള്ളത് പ്രായോഗികമായ സൂചനകൾ തരുന്നത്. ഭക്തിപരമായ സേവനത്തിലൂടെ ഈ ഭൗതിക ലോകത്തിൽ എങ്ങനെ ജീവിക്കാമെന്ന് പ്രായോഗികമായ സൂചനകൾ തരാം. പിന്നെ വ്യത്യസ്ത രസങ്ങളില് യഥാർത്ഥ സ്നേഹം ഉത്തേജിപ്പിക്കുന്നത്, എല്ലാ ജീവികളെയും തികച്ചും സ്നേഹിക്കുന്ന ഒരു ശാസ്ത്രം. അപ്പൊ എല്ലാ ജീവികളെയും നമുക്ക് നമ്മളെ പോലെ തന്നെയാണ് എല്ലാ ജീവാത്മാക്കളും എന്ന് മനസ്സിലാക്കി തന്നിട്ട് എല്ലാത്തിനെയും ഒരേപോലെ സ്നേഹിച്ചു പോകുന്ന ഒരു ശാസ്ത്രം പരിശീലിക്കുന്ന ഭക്തരുടെ ഭക്തി ജീവിതം പരിപോഷിപ്പിക്കുക. അപ്പൊ ഭക്തി പരിശീലിക്കുന്നതിലൂടെ എന്താ സംഭവിക്കുന്നത്? ആ ഭക്തന്മാരുടെ ജീവിതം പരിപോഷിപ്പിക്കുക. ഈ 6 ഉദ്ദേശങ്ങളാണ് നമുക്ക് എന്തിനുള്ളത്? ഈ ഭക്തിരസാമൃത സിന്ധു പഠിക്കുന്നതിന്റെ ഉദ്ദേശങ്ങൾ. ഒന്ന് നമ്മളെ ഗോസ്വാമിമാരാക്കി മാറ്റും, ഭക്തിരസത്തെ കുറിച്ചും ഭൗതികമായ രസത്തെ കുറിച്ചും മനസ്സിലാക്കി തരും. ഭക്തി സേവനത്തിലൂടെ ഭൗതിക ലോകത്ത് ജീവിക്കാനുള്ള പ്രായോഗിക സൂചനകൾ നമുക്ക് എങ്ങനെയൊക്കെയാണ് ചെയ്യാൻ സാധിക്കുക
അതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നത്. പിന്നെ വ്യത്യസ്തമായ രസങ്ങളില് യഥാർത്ഥ സ്നേഹം ഉത്തേജിപ്പിക്കുന്നത് എങ്ങനെയാണ്, എല്ലാ ജീവികളെയും തികച്ചും സ്നേഹിക്കുന്ന ഒരു ശാസ്ത്രം, പിന്നെ ഭക്തി പരിശീലിക്കുന്നതിലൂടെ ജീവിതം പരിപോഷിപ്പിക്കുക. അങ്ങനെ 6 കാര്യങ്ങളാണ് ഇതില് ഉദ്ദേശിക്കുന്നത്. ഇനി ശുദ്ധമായ ഭക്തിയുടെ സേവനത്തിന്റെ നിർവചനം, ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കണം. ഇത് ബുക്കിലില്ല, ഈ ശ്ലോകാണ്. പക്ഷെ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളെ ഭഗവത്ഗീതയിൽ കൊടുക്കുന്നുണ്ട്. ഇത് പല പല അധ്യായങ്ങളിലായിട്ട് പല സ്ഥലത്തും കാണാം. ഇത് ശുദ്ധമായ ഭക്തിയുത സേവനത്തിന്റെ നിർവചനം: അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാദിനാവൃതം ആനുകൂലേന കൃഷ്ണാനു ശീലനാം ഭക്തിരുത്തമാം. അതായത് ചൈതന്യ ചരിതാമൃതം മധ്യലീല 19:167 കൊടുത്തിരിക്കുന്നത്. CC എന്ന് പറഞ്ഞാൽ ചൈതന്യ ചരിതാമൃതം എന്നാണ് പറയുന്നത്. ചൈതന്യ ചരിതാമൃതം ആദിലീല, മധ്യലീല, അന്ത്യലീല, അങ്ങനെ 3 ലീലകളായിട്ടാണ് നമ്മൾ ഭാഗവതം സ്കന്ധം പറയുന്ന പോലെ അതിൽ അങ്ങനെയാ പറയുന്നത്. അതില് 19ാമത്തെ അധ്യായത്തിൽ 167ാമത്തെ ശ്ലോകം പറയുന്നതാണ്: അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാദിനാവൃതം ആനുകൂലേന കൃഷ്ണാനു ശീലനാം ഭക്തിരുത്തമാം. ഒരു ഭക്തിയിൽ ഉത്തമനായിട്ടുള്ള ഒരു വ്യക്തി എങ്ങനെയായിരിക്കണം? അന്യാഭിലാഷിത ശൂന്യം, അന്യമായ അഭിലാഷങ്ങളൊന്നുമില്ലാതെ എങ്ങനെയായിരിക്കണം നമ്മൾ പറയുന്നുണ്ട്. അത് പറഞ്ഞിട്ടില്ല ഇതില്, ഒരു സെക്കൻഡ്. ഭൗതികമായ ലാഭത്തിനോ ഫലവത്തായ പ്രവർത്തനങ്ങളിലൂടെയോ തത്വചിന്താപരമായ ഊഹാപോഹങ്ങളിലൂടെയോ ഉള്ള നേട്ടമോ ആഗ്രഹിക്കാതെ പരമഭക്തനായ കൃഷ്ണനോട് ഒരാൾ അതീന്ദ്രിയമായ സ്നേഹപൂർവമായ സേവനം അനുഷ്ഠിക്കണം. ഇതിനെയാണ് ശുദ്ധമായ ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. അപ്പൊ ശുദ്ധമായ ഭക്തിയുത സേവനത്തിന്റെ ഒരു ഡെഫിനിഷൻ കൊടുത്തിരിക്കുന്നതാണ് ഈ ശ്ലോകം. ഇത് ഭക്തിരസാമൃത സിന്ധുവിലെ 1ാമത്തെ അധ്യായത്തില് എന്താ പറയാ, 1ാമത്തെ അധ്യായം 1:11 ഇതും സെക്ഷൻ ഉണ്ട്. 1ാമത്തേല് 4 ഭാഗങ്ങളാണല്ലോ. അപ്പൊ 1ാം അധ്യായത്തില് 11ാമത്തെ ശ്ലോകമാണ്. പക്ഷെ നമ്മളിൽ ശ്ലോകങ്ങളില്ല, നമ്മളിൽ എന്ത് പറഞ്ഞു, മീനിങ് മാത്രമേ കൊടുത്തു പോയിട്ടുള്ളൂ ഭക്തിരസാമൃത സിന്ധുവിന്റെ. അതില് ഫസ്റ്റത്തെ നമ്മളോട് 11ാമത്തെ ശ്ലോകത്തിൽ ഇത് നമ്മൾ ലെവൽ 5 എത്തുമ്പോൾ നമ്മൾ ഇത് പഠിക്കേണ്ടതാണ് ഈ ശ്ലോകങ്ങളൊക്കെ. അപ്പൊ അവിടെ പറഞ്ഞത് അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാദിനാവൃതം ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. അപ്പൊ ഭക്തിയിൽ ഉത്തമനായിരിക്കണമെങ്കിൽ ഇപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഭൗതികമായ ലാഭത്തിനോ ഫലവത്തായ പ്രവർത്തനങ്ങളിലൂടെയോ തത്വചിന്താപരമായ ഊഹാപോഹങ്ങളിലൂടെയുള്ള നേട്ടമോ ആഗ്രഹിക്കാതെ പരമഭഗവാനായ കൃഷ്ണനോട് ഒരാൾ അതീന്ദ്രിയമായ സ്നേഹപൂർവമായ സേവനം അനുഷ്ഠിക്കണം. അതാ നമുക്ക് ഇത്രയും മനസ്സിലാക്കാം. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാദിനാവൃതം. നമ്മൾ എന്ത് ചെയ്യാം? നമുക്ക് വേറെ യാതൊരു തരത്തിലുള്ള ആഗ്രഹങ്ങളും ഇല്ലാതെ നമ്മൾ എല്ലാതും എന്ത് ചെയ്യണം? ഭഗവാനുമായിട്ട് മാത്രം ബന്ധപ്പെടുത്തിയിട്ട് ചെയ്യുക. അതായത് ഭഗവാന് അനുകൂലമായ രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുക. അതാണ് എന്ത് പറയണത്? ഭക്തിയിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാൻ അനുകൂലമായിട്ട് കൊണ്ടുവരാം. അതാണ് ഏത് ഭക്തിയുത സേവനത്തിന്റെ നിർവചനം. ശുദ്ധമായ ഭക്തിയുത സേവനം എന്ന് പറയുന്നത് വേറെ തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള ആഗ്രഹങ്ങളും ഒന്നുമില്ലാതെ, നമുക്ക് ഒന്നിനായിട്ട് ബന്ധമില്ല, എന്തു മാത്രമേ ഉള്ളൂ? ഭഗവാനുമായിട്ട്, ഭഗവാൻ അനുകൂലമായ രീതിയിൽ നമ്മളെല്ലാം ചെയ്യാം. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സേവനം അനുഷ്ഠിക്കുക. അതാണ് ഭക്തി, ശുദ്ധ ഭക്തി സേവനത്തിന്റെ നിർവചനം എന്ന് പറയുന്നത്. എടുത്തുണ്ട് ആരെങ്കിലും സ്ക്രീൻഷോട്ട്? ഇത് എടുത്തത് വേറെ ഒരെണ്ണം കൂടി പറയുന്നുണ്ട് ഇതില്. അപ്പൊ 1ാമത്തെ നമുക്ക് പറഞ്ഞു. അപ്പൊ ശുദ്ധ ഭക്തിയുടെ സേവനത്തിന് നമ്മൾ കണ്ട ഡെഫിനിഷൻ എന്താണ്? നമുക്ക് വേറെ ഒന്നിനെ കുറിച്ചും ചിന്തയില്ല. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാദിനാവൃതം ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. ഭക്തിയിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് ഒന്നും അഭിലാഷങ്ങളില്ലാതെ നമ്മൾ എന്താണ്? ഭഗവാൻ അനുകൂലമായിക്കൊണ്ട് എല്ലാം നമ്മൾ ഭഗവാൻ അനുകൂലമായിട്ട് മാറ്റാണ്. അങ്ങനെ നമ്മൾ സേവനം ചെയ്യുക. അതാണ് ഫസ്റ്റ് പറഞ്ഞത്. ഇനി 2ാമത്തെ പറയുന്നത് എങ്ങനെയാണ്? ഭക്തി അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേന ഋഷികേശ സേവനം ഭക്തി രുച്യതേ. ഋഷികേന ഋഷികേശ സേവനം ഭക്തി രുച്യതേ. ഭക്തിയിലെ ഏറ്റവും ഉത്തമനായിട്ടുള്ള വ്യക്തി, അല്ലെങ്കിൽ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? സർവോപാധി വിനിർമുക്തം. നമ്മൾ യാതൊരു ഉപാധികളും ഇല്ലാതെ അങ്ങനെ നമ്മൾ ചെയ്യുക. അതാണ് ഭക്തി അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും പരമപുരുഷനായ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും യജമാനായ ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കുക.
അപ്പൊ നമ്മൾ ഇന്ദ്രിയങ്ങൾ മുഴുവൻ നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത്? ഭഗവത് സേവനത്തിന് വേണ്ടി മാത്രം നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ആത്മാവ് പരമാത്മാവിനെ സേവിക്കുമ്പോൾ 2 പാർശ്വഫലങ്ങൾ ഉണ്ടാകും. ഒന്ന്, ഭൗതികമായ പദവികളിൽ നിന്നും മുക്തനാകും. ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നതിലൂടെ ഇന്ദ്രിയങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. അപ്പൊ നമുക്ക് 2 ഗുണങ്ങൾ കിട്ടും അതിലൂടെ. എന്തൊക്കെ കിട്ടുന്നത്? ഒന്ന്, ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ സാധിക്കും. പിന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ശുദ്ധീകരിക്കാനും സാധിക്കും പരമാത്മാവിനെ സേവിക്കുമ്പോൾ. അപ്പൊ 2 ഫലങ്ങൾ നമുക്ക് കിട്ടും. ഒന്ന്, എന്താണ് ഇപ്പൊ പറയുന്നത്? നമ്മള് ഇന്ദ്രിയങ്ങള് എന്ത് സംഭവിക്കും? ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാകും, ഇന്ദ്രിയങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. രണ്ടാമത്തത്, ഭൗതികമായിട്ടുള്ള പദവികളിൽ നിന്ന് മുക്തനാകും. എന്ന് വെച്ചാല് ഭൗതിക ലോകത്തിൽ നമുക്ക് ജീവിക്കാൻ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ നമുക്ക് ആവശ്യമാണ്. പക്ഷെ അതിൽ കൂടുമ്പോഴാണ് നമുക്ക് അതിൽ എന്ത് വരുന്നത്? ആസക്തി വരുന്നത്. അത് നമുക്ക് ഇല്ലാതാകും. പ്ലസ് ഇന്ദ്രിയങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. അതാണ് നമുക്ക് എന്തുകൊണ്ട് ഗുണം കിട്ടുന്നത്? ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നത് കൊണ്ട്. പക്ഷെ എങ്ങനെയായിരിക്കും നമ്മൾ അത് ചെയ്യുന്നത്? യാതൊരു വിധത്തിൽ അല്ലെ, സർവോപാധി വിനിർമുക്ത, എല്ലാ ഉപാധികളും, നമ്മൾ ഒരു ഉപാധി ഉണ്ടാവില്ല ഭഗവാന്റെ സേവനത്തില്. ഭഗവത് സേവനം മാത്രം. നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി, ഇന്ദ്രിയങ്ങളുടെ യജമാനനായിട്ടുള്ള ഭഗവാന്റെ സേവനത്തിൽ മുഴുകിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് ഗുണം കിട്ടുന്നത്? ഭൗതികമായിട്ടുള്ള പദവികളിൽ നിന്ന് മുക്തി കിട്ടും. ഒപ്പം തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങള് ശുദ്ധീകരിക്കപ്പെടും. ഈ 2 ശ്ലോകം മനസ്സിലായോ? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. ശ്ലോകം മനസ്സിലായി. ഇത് 2ഉം നമ്മൾ ഈ ബുക്കിലില്ല, അപ്പൊ അതുകൊണ്ടത് പറഞ്ഞതാണ്. ഇനി നമുക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട് ഇതില്. ഇനി നമ്മൾ ഇതിലൊരു കാര്യം പറയാനുള്ളത്, ആ 6 പോയിന്റ് നമ്മൾ പറഞ്ഞല്ലോ ഉദ്ദേശം. അതിലൊന്ന് നമ്മൾ പറഞ്ഞു ഭക്തി രസം, ഭൗതിക 2 രസം പറഞ്ഞു അല്ലെ. നമ്മൾ ഇതിലില്ല 2 രസത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ഭക്തി രസവും പിന്നെ എന്താണ്? ഭക്തി ഭൗതികമായിട്ടുള്ള രസം അല്ലെ, മെറ്റീരിയൽ രസമല്ല പറഞ്ഞത്. രണ്ടാമത്തത് ഭക്തി രസവും ഭൗതികമായ രസവും. 6 പോയിന്റ് പറഞ്ഞില്ല നമ്മള്? ഭക്തി രസവും മെറ്റീരിയൽ രസം, അതായത് ഭൗതികമായ രസം രണ്ടാമത്തത്. അത് നമ്മൾ മനസ്സിലാക്കാനാണ് പറഞ്ഞു. ഈ ഭക്തി രസവും ഭൗതിക രസവും, ഭക്തി പ്ലസ് രസം അല്ലെ. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തിയുടെ സേവനം. നമ്മൾ ഭഗവത്ഗീതയിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ശ്രീല പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത് ഭക്തി എന്ന് പറഞ്ഞാല് ഭക്തിയുടെ സേവനമാണെന്നാണ്. രസം എന്ന് പറഞ്ഞാൽ എന്താണ്? രസം, ടേസ്റ്റ് അല്ലെ. അപ്പൊ ഭക്തി രസം എന്ന് പറഞ്ഞാല് ആ ഭക്തിയുടെ ഒരു ടേസ്റ്റ്. ആ രസം നമുക്ക് 2 തരത്തിൽ നമുക്ക് രസം ഉണ്ടാവും. എങ്ങനെ ഉണ്ടാവും നമുക്ക്? അതാണ് നമ്മൾ ഈ പറഞ്ഞ ലൗകികമായിട്ടുള്ള രസവും രണ്ടാമത്തത് ഭക്തി രസവും. ഈ ഭക്തി രസം, ഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്തിയുടെ സേവനമാണ്. ആ രസത്തിനെ നമ്മൾ 2ആയിട്ട് പറയാം. 2 തരത്തിൽ നമുക്ക് ആ രസം കിട്ടും. എങ്ങനെയാണ്? ഭക്തിയുടെ രസവും കിട്ടും നമുക്ക്. പിന്നെ ഏത് കിട്ടും? രസം ഭൗതികമായിട്ടുള്ള രസവും നമുക്ക് കിട്ടും. അപ്പൊ ഭക്തി രസം എന്ന് പറയാൻ നമുക്ക് മനസ്സിലായി. ഫുൾ എങ്ങനെയാണ്? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി എല്ലാ സമയത്തും ഭക്തി ചെയ്തുകൊണ്ട് പോകുമ്പോ ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് കിട്ടുന്ന രസമാണ് എന്ത്? ഭക്തി രസം എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? ഭക്തി രസം എന്ന് പറഞ്ഞാല് നമുക്കറിയാം ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് കിട്ടുന്ന രസമാണ് ഭക്തി രസം. രണ്ടാമത്തതാണ് ഭൗതികമായ രസം, ലൗകികമായ രസം അല്ലെങ്കിൽ മെറ്റീരിയൽ രസം എന്ന് പറയാം. ഇത് 2 തരത്തിൽ നമുക്കുണ്ട്. ഒന്ന് ലൗകികമായിട്ടുള്ള രസം എന്ന് പറയുന്നത് ചപല സുഖവും, രണ്ടാമത്തത് ഭോഗത്യാഗം. 2 കാര്യങ്ങൾ നോട്ട് ചെയ്തോളൂ. എന്താണ് ലൗകികമായിട്ടുള്ളത്? 2 തരത്തില് രസം. ഒന്ന് ചപല സുഖം, രണ്ടാമത്തത് ഭോഗത്യാഗം. ചപല സുഖവും ഭോഗത്യാഗവും. ഒന്നാമത്തത് ചപല സുഖം, രണ്ടാമത്തത് ഭോഗത്യാഗം. ചപല സുഖം എന്ന് പറഞ്ഞാല്, ചപല സുഖം പേര് കേട്ടിട്ടും തോന്നുന്നുണ്ട് എന്താണെന്ന്? ചപല സുഖം, ചപല സുഖം എന്ത്? പ്ലഷറിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണോ? അതെ, അതായത് നമുക്ക് ഭയങ്കര സന്തോഷം, കുറച്ചു നേരത്തേക്ക് മാത്രം നമുക്കത് ഉണ്ടാവുള്ളൂ. നമുക്കതൊരു ആഗ്രഹം ഉണ്ടാകും. ഇപ്പൊ നമ്മളൊരു സാരി മേടിച്ചു, നമുക്കത് കണ്ട് ഭയങ്കര ഇഷ്ടമായിട്ട് നമ്മളൊരു സാരി മേടിച്ചു. അപ്പൊ നമുക്ക് ആ സാരി കിട്ടുന്നത് വരെയാണ് നമുക്ക് അതിനോട് ഭയങ്കര ഇഷ്ടം ഉണ്ടാവണം അല്ലെ. ആ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഏത് സമയത്ത് ആ സാരിയും കൊണ്ട് നടക്കുന്നുണ്ടോ? ഇല്ല. നമുക്കത് കിട്ടി, നമ്മളെ ഇഷ്ടം അവിടെ കഴിഞ്ഞു, ആ സുഖം, നമ്മളെ സന്തോഷം അവിടെ കഴിഞ്ഞു. അത് നമ്മളവിടെ ഇരിക്കുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതിനോട് നമ്മൾ സ്പെഷ്യലായിട്ട് വേറെ ഒന്നും കാണിക്കുന്നില്ല അല്ലേ? അങ്ങനെ
ഒരു വസ്തു നമുക്ക് ഇഷ്ടപ്പെട്ട് നമ്മൾ മേടിച്ചു എന്ന് പറഞ്ഞാലും കുറച്ച് സമയമാണ് നമുക്കത് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് അത് നോർമലായിട്ട് മാറും. ആണല്ലോ? അതെ. ചപ്പല സുഖം എന്ന് താൽക്കാലികമായ അതായത് നമുക്ക് താൽക്കാലികമായ മനസ്സുഖം, താൽക്കാലികമായ സുഖമാണോ മാതാജി? മനസ്സിന്റെ സുഖം, താൽക്കാലികമായ അപ്പൊ ഈ ചപല സുഖം താൽക്കാലികമായ മനസ്സിലായല്ലോ എല്ലാവർക്കും? അപ്പൊ ചപല സുഖം എന്താന്നുള്ളത് കുറച്ചു നേരത്തേക്ക് നമുക്ക് ഉണ്ടാവാണ്. പക്ഷെ നമ്മൾ അത് കിട്ടുന്നത് വരെ നമുക്ക് അതിനോട് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അത് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തായി നോർമൽ ആയിട്ട് മാറിയത്. അതാണ് ചപല സുഖം എന്ന് പറയുന്നത്. ആദ്യം ഭയങ്കര ഇഷ്ടം തോന്നും, പിന്നെ നമുക്കത് നോർമലി ആയിട്ട് പോകുന്നത്. രണ്ടാമത്തേതാണ് ഭോഗത്യാഗം. ഭോഗത്യാഗം എന്ന് പറഞ്ഞാല് അത് കുറച്ചു നേരത്തേക്ക് മാത്രം നമുക്ക് ഈ ഒരു സുഖം വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്, നമുക്ക് തോന്നാണത്. കുറച്ചു നേരത്തേക്ക് നമുക്ക് ഈ ഒരു സുഖം വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അപ്പൊ അതിന് നമുക്കൊരു ഉദാഹരണം പറയാം. നമ്മളിപ്പോ ജോലിക്ക് പോകാണ്. തിങ്കളാഴ്ച തൊട്ട് മൺഡേ ടു ഫ്രൈഡേ നമുക്ക് ജോലിയാണ്. ഫുൾ ടൈം നമുക്ക് വർക്കാണ്. ഓഫീസിൽ ഭയങ്കര ടെൻഷൻ, വന്നാൽ വീട്ടിൽ ഭയങ്കര ജോലി, അത് കഴിഞ്ഞ് പറയുന്നത് കുറെ കാര്യങ്ങളുണ്ട്. മക്കളെ പഠിപ്പിക്കണം, അങ്ങനെ ചെയ്യണോ, അങ്ങനെ ചെയ്തു വരുമ്പോ ഫുള്ള് നമ്മൾ പ്രഷറിലാണ്. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുകയാണ് നമുക്ക് 2 ദിവസം ഇതിന്ന് മാറി നിൽക്കണമെന്ന്. നമുക്ക് 2 ദിവസം എന്താ ആഗ്രഹിക്കുകയാണ്? നമ്മള് കുറച്ചു നേരത്തേക്ക് നമുക്കൊരു സുഖം വേണം നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഈ 5 ദിവസം കഴിഞ്ഞാൽ സാറ്റർഡേ സൺഡേ നമുക്ക് കിട്ടുമ്പോ അപ്പൊ നമ്മൾ കുറച്ചു നേരം ഇതിന് ഫുള്ള് നമുക്ക് റെസ്റ്റ് വേണമെന്ന് വിചാരിക്കുക. അതാണ് എന്ത്? ഭോഗത്യാഗം എന്ന് പറയുന്നത്. നമുക്ക് ആ സുഖം വേണമെന്ന് തോന്നാം. അത് ആ ഒരു കുറച്ച് സമയത്തേക്ക് മതി. അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ എന്തിലേക്ക് തന്നെയാവും? പണ്ടത്തെ പോലെ തന്നെ പോകും. നമ്മള് മൺഡേ ടു ഫ്രൈഡേ നമ്മൾ ഫുള്ള് വർക്ക് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യും? 2 ദിവസം ഈ ഒരു സുഖം നമുക്ക് കിട്ടാനായിട്ട് കുറച്ച് സമയം നമ്മൾ ഇതൊക്കെ റിലീസ് ആവാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. അതാണ് എന്ത് പറയുന്നത്? ഭോഗത്യാഗം എന്ന് പറയുന്നത്. കുറച്ച് സമയത്തേക്ക് നമ്മൾ അത് ആഗ്രഹിക്കണം. അപ്പൊ ലൗകികമായ സുഖങ്ങൾ 2 തരത്തില്. ഒന്ന് നമ്മള് പറയുന്ന ചപല സുഖം, രണ്ടാമത്തതാണ് ഭോഗത്യാഗം. ഭോഗത്യാഗം എന്ന് പറയുന്നത് നമുക്ക് എന്താണ്? കുറച്ച് സമയം നമ്മൾ ആഗ്രഹിക്കുകയാണ്. എന്താഗ്രഹിക്കുകയാണ്? നമുക്ക് ഇതിൽ നിന്നൊരു മോചനം നമ്മൾ ആഗ്രഹിക്കുക. ആ ഒരു സുഖം നമ്മൾ ആഗ്രഹിക്കുകയാണ്. കാരണം ഇത്രയും നമ്മൾ പ്രഷർ എടുത്ത് നമ്മളിങ്ങനെ ജോലി ചെയ്യുമ്പോൾ നമുക്ക് അനുഭവിക്കുന്നതാണ്. ഇത് എല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാകും പെട്ടെന്ന്. കാരണം നമ്മൾ എല്ലാവരും ഈ 2 കാര്യം നമ്മൾ ഫീൽ ചെയ്തിട്ടുള്ളതാണ് എല്ലാവരും, അല്ലേ? അതാണ് നമുക്ക് ഉണ്ടാകുന്നത്. അതാണ് ഭൗതികമായിട്ടുള്ള രസം നമ്മൾ പറയുന്നത്. 2 തരം ഈ ലൗകിക സുഖം 2 തരം പറയുന്നത്. ഒന്ന് ചപല സുഖം, രണ്ടാമത്തത് ഭോഗത്യാഗം. അതാണ് ഈ ഭക്തിരസവും ഭൗതിക രസവും മനസ്സിലാക്കുന്നത്. അപ്പൊ ഭക്തിരസം എന്ന് പറഞ്ഞാല് ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് കിട്ടുന്ന ആ ഒരു രസം. രണ്ടാമത്തതാണ് ഭൗതിക രസം. ഭൗതിക രസത്തിൽ നമ്മൾ 2 എണ്ണം കണ്ടു. ഒന്ന് ചപല സുഖം, രണ്ടാമത്തത് ഭോഗത്യാഗം. ഇത്രയും ക്ലിയർ ആയോ എല്ലാവർക്കും? മാതാജി, ഈ ഭോഗത്യാഗം എന്ന് പറയുന്നതിന് നമുക്ക് ഒരു ഇതില് അതായത് ഭൗതികമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് മാറി നിൽക്കൽ, അത് പറഞ്ഞൂടെ? അതെ, അങ്ങനെ പറയാം നമുക്ക്. ഭൗതികമായ, അതായത് മാറി നിൽക്കണം നമ്മൾ താൽക്കാലികമായിട്ട്. നമ്മള് കുറച്ച് മാത്രം നമ്മൾ ഭൗതിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് താൽക്കാലികമായി മാറി നിൽക്കൽ, മനസ്സുഖത്തിന് വേണ്ടിയിട്ട്. അതെ, നമ്മളൊരു സുഖത്തിന് വേണ്ടിയിട്ട് കുറച്ച് സമയത്തേക്ക് നമ്മൾ അത് ആഗ്രഹിക്കുകയാണത്. അതാണ് രണ്ടാമത്തെ പറഞ്ഞത്. അത് നമുക്ക് ശരിക്കും അത് പറയുമ്പോൾ മനസ്സിലാവും. കാരണം നമ്മൾ ഇത് എല്ലാവരും ഫീൽ ചെയ്യുന്ന കാര്യങ്ങളാണിത്. അപ്പൊ അതാണ് പറയുന്നത്. അത് കഴിഞ്ഞു. ഇനി നമ്മൾ പറഞ്ഞു ഈ ഉള്ളടക്കത്തില്, ഇതില് സ്ലൈഡിലൊന്നുമില്ല ഇതിനെ പറ്റിയിട്ട്. ഇതിന്റെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ക്ലേശ അഗ്നി ശുപത മോക്ഷ ലഘുക്തകൃത് എന്നാണ് കേട്ടോ അവിടെ. കൃത്ത് അവിടെ എഴുതിയിരിക്കുന്നത് ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. സുദുർലഭ സാന്ദ്രാനന്ദ വിശേഷാത്മാ ശ്രീകൃഷ്ണാകർഷണി. ഇത് ബുക്കിൽ ഇല്ലാത്തതാണ്. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് ഞാൻ പറയുന്ന ആ പ്രൊണൗൺസിയേഷൻ മനസ്സിലായെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തോളം പറഞ്ഞത്. ഒരാൾ എടുത്താൽ മതി, പിന്നെ ഗ്രൂപ്പിൽ ഇടാലോ. പിന്നെ ഒന്നുമില്ല, ഇത് തന്നെയാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മള് ഇൻട്രൊഡക്ഷനിൽ നമുക്ക് പറയാനുണ്ടായിരുന്നത്. പിന്നെ ഇതിൽ നമുക്ക്
നാല് ഭാഗങ്ങളാക്കിയിട്ടാണ് എന്ത് തിരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു നമ്മള് ഭക്തിരസാമൃത സിന്ധുവിനെ അമൃതസിന്ധിനെ തിരിച്ചിരിക്കുന്നത്. അപ്പൊ അത് കൂടാതെ ഈ ഭക്തിരസാമൃത സിന്ധിന് ഈ അധ്യായത്തിലേക്ക് കടക്കാണ് നമ്മള്. അധ്യായത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ഫസ്റ്റ് മംഗള പ്രാർത്ഥനയാണ് പറയുന്നത്. അപ്പൊ ഇതില് മംഗളാചരണത്തില് ആദ്യം പറയുന്നത് അവതാരികയില് ഇത് സമർപ്പണാണ്. ഇത് സമർപ്പിക്കുന്നത് രണ്ട് പേരാണ് ഇത് സമർപ്പിക്കുന്നത്. ഫസ്റ്റ് രൂപഗോസ്വാമി ഇത് നമ്മൾ പറഞ്ഞു 10 ദിവസം കൊണ്ട് ഭഗവാൻ പറഞ്ഞു, ചൈതന്യ മഹാപ്രഭു ഭഗവാൻ പറഞ്ഞു കൊടുത്തത് അതൊരു സമുദ്രമായിട്ട് നമുക്ക് കിട്ടാണ് ചെയ്യുന്നത് അല്ലെ, സാഗരം പോലെ ഭക്തി രസാമൃത സിന്ധു ആയിട്ട് നമുക്ക് കിട്ടാണ് ചെയ്തതെന്ന് പറഞ്ഞു. അതിനെ ഈ 19 അധ്യായങ്ങളാക്കിയിട്ട് തിരിച്ച് നമുക്ക് തന്നത് ആരാണ്? ശ്രീല പ്രഭുപാദരാണ് ചെയ്തത്. അപ്പൊ ഫസ്റ്റ് രൂപഗോസ്വാമി ഫസ്റ്റത്തെ മംഗള പ്രാർത്ഥന പറയുന്നത് രൂപഗോസ്വാമി പ്രഭുപാദരുടെയും ഭക്തിരസാമൃത സിന്ധു സംഗ്രഹം തയ്യാറാക്കാൻ പ്രചോദനം നൽകിയ ആരാണ്? ശ്രീല പ്രഭുപാദർ അദ്ദേഹത്തിന്റെ ഗുരുവിനെ പ്രണമിക്കുകയാണ്. അപ്പൊ ഗുരുവിന് വേണ്ടിയിട്ടാണ് സമർപ്പിക്കുന്നത്. അതേപോലെ തന്നെ രൂപഗോസ്വാമി അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള സനാതന ഗോസ്വാമിക്കാണ് ഇത് സമർപ്പിക്കുന്നത്. അപ്പൊ 2 തരത്തിൽ ഇത് സമർപ്പണം നടക്കുന്നുണ്ട്. ഒന്ന് ആർക്ക് സമർപ്പിച്ചു എന്ന് പറഞ്ഞു? ശ്രീല ഗോസ്വാമിക്ക്. അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ചെയ്തത്. അപ്പൊ ഗുരുവിന് സമർപ്പിച്ചു. പിന്നെ അതുപോലെ തന്നെ രൂപഗോസ്വാമി അദ്ദേഹത്തിന്റെ സഹോദരനായിട്ടുള്ള സനാതന ഗോസ്വാമിക്ക് പറയാം നമുക്കിത്. ഇതില് 4 ഭാഗങ്ങള് 4 തരംഗങ്ങളാണ്. 4 തരംഗങ്ങള് പൂർവ ദക്ഷിണ പൂർവതരംഗം, പശ്ചിമ തരംഗം, ദക്ഷിണ തരംഗം, ഉത്തമ തരംഗം. അതിലെ ഫസ്റ്റത്തെ പൂർവതരംഗാണ് നമ്മള് പഠിക്കുന്നത്. ആ പൂർവതരംഗത്തില് എന്തിനെ കുറിച്ചാണ് പറയുന്നത്? സേവനത്തെ കുറിച്ചുള്ള പൊതുവായിട്ടുള്ള വിവരണങ്ങളാണ് പൂർവതരംഗത്തിൽ പറയുന്നത്. പൂർവതരംഗത്തിൽ പറയുന്നത് സേവനത്തെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഇതിൽ പറയുന്നത്. പിന്നെ രസങ്ങള് പറയുന്നുണ്ട്. നമുക്ക് 5 രസങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? ശാന്തം, ദാസ്യം, സൗഖ്യം, വാത്സല്യം, മാധുര്യം. ഇല്ലേ? പഠിച്ചിട്ടില്ല 5 എണ്ണം? ഓർമ്മയുണ്ടോ? 5 രസങ്ങള്. ആ 5 രസങ്ങൾ കൂടാതെ പിന്നെയും പറയുന്നുണ്ട് രസങ്ങൾ ഇതില്. ഏതൊക്കെയാണ്? ശാന്തം, ദാസ്യം, സൗഖ്യം, വാത്സല്യം, മാധുര്യം നമുക്കറിയാം. അതുകൂടാതെ ഹാസ്യം, കരുണം, ഭയാനകം, വീരം, ബീഭത്സം, അത്ഭുതം, രൗദ്രം. അതിന്റെ സ്ലൈഡ് ഉണ്ടോ എന്ന് നോക്കട്ടെ. ഉണ്ടെങ്കിൽ നന്നായി. ഏതൊക്കെയാ പറഞ്ഞത്? ഞാൻ പേര് പറയുന്നു കൂടി. ശാന്തം, ദാസ്യം, സൗഖ്യം, വാത്സല്യം, മാധുര്യം കഴിഞ്ഞിട്ട് ഹാസ്യം, കരുണം, ഭയാനകം, വീരം, ബീഭത്സം, അത്ഭുതം, രൗദ്രം. ഇല്ല, അത്ഭുതം, രൗദ്രം 6. അത് ഇതിൽ പറഞ്ഞിട്ടില്ല, അത് സ്ലൈഡിൽ ഇല്ല. അത് അവതാരികയിലുള്ളതാണ് ഇതൊക്കെ. അതാണ്. എഴുതാൻ പറ്റിയോ? ഒന്നുകൂടി പറയോ? ഹാസ്യം, കരുണം, ഭയാനകം. ഹാസ്യം, കരുണം, ഭയാനകം, വീരം, ബീഭത്സം, അത്ഭുതം, രൗദ്രം. ഹാസ്യം, കരുണം, ഭയാനകം, വീരം, ബീഭത്സം, അത്ഭുതം, രൗദ്രം. ഇതാണ് നമ്മള് രസങ്ങൾ. എത്ര? 12 രസങ്ങളാണുള്ളത്. ശാന്തം, ദാസ്യം, സൗഖ്യം, വാത്സല്യം, മാധുര്യം. ഇത് പ്രാഥമിക രസങ്ങള്. പിന്നെ ഹാസ്യം, കരുണം, ഭയാനകം, ബീഭത്സം, വീരം, അത്ഭുതം, രൗദ്രം. ഈ 7 രസങ്ങൾ സെക്കൻഡറി ആയിട്ടാ പറയുന്നത്. അത് 7 കൂട്ടിയിട്ട് 12 രസങ്ങളാണ് മൊത്തത്തിലുള്ളത്. നമ്മൾ 5 എണ്ണം ഓൾറെഡി നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ലെവല് മാറുന്നതനുസരിച്ച് അടുത്തും കൂടി നമുക്ക് പറഞ്ഞതാണ്. ഇപ്പൊ 7 രസങ്ങൾ കൂടി 12 രസങ്ങളാണ് ഉള്ളത്. അപ്പൊ ഈ ഗ്രന്ഥം ജ്യേഷ്ഠ സഹോദരനും ആത്മീയാചാര്യനുമായ സനാതന ഗോസ്വാമിക്ക് ആദരപൂർവ്വം പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ശ്രീല രൂപ ഗോസ്വാമി ഇത് ആരംഭിക്കുകയാണ്.
പിന്നെ വന്നിട്ട് അവതാരികയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു പോവാന്ന് വെച്ചിട്ടാണ്. പിന്നെ ഹരേഷ്ണ മാതാജി ബുക്ക് ഉണ്ടല്ലോ, മാതാജിയുടെ ബുക്ക് ഉണ്ടല്ലോ. മാതാജി അതിൽ ഫസ്റ്റ് പാരഗ്രാഫ് വായിക്കാവോ? മഹാസമുദ്രത്തിലെ മകര മത്സ്യങ്ങൾക്ക് സമാനരും എന്ന് പറയുന്നത്. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ, അതായത് അവതാരികയില് 10ാമത്തെ പേജിൽ മഹാസമുദ്രത്തിലെ മകര മത്സ്യങ്ങൾക്ക് സമാനരും എന്ന് പറയുന്നത്. മഹാസമുദ്രത്തിലെ മകര മത്സ്യങ്ങൾക്ക് സമാനരും മുക്തിയുടെ വിവിധ നദികളെ നിസ്സാരമാക്കി തള്ളിക്കളയുന്നവരുമായ മഹാഭക്തന്മാർക്കും ആചാര്യന്മാർക്കും എന്റെ വിനീതമായ പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ. ഒഴുകിയെത്തുന്ന നദികൾ സമുദ്രത്തിൽ ലയിച്ചു ചേരുന്നത് പോലെ പരമസത്തയിൽ ലയിക്കാനാണ് അവ്യക്തിഗതവാദികൾക്കു താല്പര്യം. സമുദ്രത്തെ മുക്തിയായും നദികളെയെല്ലാം മുക്തിക്കുള്ള വിവിധ മാർഗങ്ങളായും കൽപ്പിക്കാം. അവസാനം സമുദ്രവുമായി കൂടിക്കലരുന്ന നദീജലത്തിലാണ് അവ്യക്തഗതവാദികളുടെ വാസം. നദിയിലെന്ന പോലെ സമുദ്രത്തിലും അസംഖ്യം ജലജീവികളുണ്ടെന്ന് അവർക്കറിഞ്ഞുകൂടാ. സമുദ്രത്തിൽ വസിക്കുന്ന മകര മത്സ്യങ്ങൾ അങ്ങോട്ടൊഴുകിയെത്തുന്ന നദികളെക്കുറിച്ച് ഗൗനിക്കാറില്ല. ഭക്തൻ നിത്യമായി ജീവിക്കുന്നത് ഭക്തിയുത സേവനത്തിന്റെ മഹാസാഗരത്തിലാണ്. അവർ നദികളെ വകവയ്ക്കുന്നില്ല. അതായത് യഥാർത്ഥ ഭക്തന്മാർ ഭഗവാനുള്ള അതീന്ദ്രിയ ഭക്തി സേവനത്തിന്റെ അലയാഴിയിൽ തന്നെയായിരിക്കും എപ്പോഴും എന്നർത്ഥം. സാവധാനം സമുദ്രത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദികളോട് തുലനം ചെയ്തിരിക്കുന്ന മറ്റു പ്രക്രിയകളുമായി അവർക്ക് ബന്ധവുമില്ല. കടലിലെ സ്രാവ് എവിടെ കാണാ? കടലില് നടുക്കടലില്, അതായത് ഉള്ളിലായിരിക്കും അല്ലെ, ആഴത്തിലായിരിക്കും അല്ലെ. ആഴക്കടലിലാണ് സ്രാവിനെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഈ കടലിലെ സ്രാവ് എന്ന് പറയുന്നത് ശുദ്ധ ഭക്തന്മാരെയാണ് ഇവിടെ പറയുന്നത്. ശുദ്ധ ഭക്തന്മാരാണ് ഈ കടലിലെ സ്രാവ് എന്ന് പറയുന്നത്. അപ്പൊ കടലില് നടുക്കടലിൽ അല്ലെങ്കിൽ ആഴക്കടലിലാണ് നമ്മൾ സ്രാവിനെ കാണുന്നത്. അപ്പൊ ഈ കടലിൽ നടക്കുന്ന സംഭവങ്ങളൊന്നും ആരെ ബാധിക്കുന്നില്ല. ഇപ്പൊ മീൻപിടുത്തക്കാര് വന്ന് വലയിട്ട് മീൻ പിടിക്കുന്നുണ്ടാവും, തിരമാലകൾ ഉണ്ടാവും. ഇതൊന്നും ആരറിയുന്നില്ല. ഈ സ്രാവിന് യാതൊരു ബന്ധവുമില്ല അല്ലെ. ആഴക്കടലിലാണ് സ്രാവ്. അപ്പൊ ഈ സ്രാവ് എന്ന് പറയുന്നത് ആരാണ്? ശുദ്ധ ഭക്തന്മാരാണെന്ന് പറഞ്ഞു നമ്മള്. അപ്പൊ ഈ ശുദ്ധ ഭക്തന്മാര് കടലില് മീൻ പിടിക്കാൻ വരുന്നതോ, അതായത് ഈ സ്രാവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മീൻ പിടിക്കാൻ വരുന്നതോ തിരമാലകൾ വരുന്നതോ അതൊന്നും അറിയില്ല. അതിൽ നദികൾ വന്ന് ചേരുന്നുണ്ട്. ഇതൊന്നും ആർക്ക് ബന്ധമില്ല? ഈ സ്രാവിന് ബന്ധമില്ല. ഇതിൽ വന്നു ചേരുന്ന നദികളെ നമുക്ക് എന്തായിട്ട് പറയാം? നമുക്ക് ഈ നദികളെ അവ്യക്തഗതവാദികളായിട്ട് പറയാം. നദികൾ ഈ സമുദ്രത്തിലേക്ക് വന്നു ചേരുന്ന നദികളെ അവ്യക്തിഗതവാദികളാണെന്ന് പറയുകയാണെങ്കിൽ, ഈ അവ്യക്തിഗതവാദികളായിട്ടൊന്നും ആർക്ക് യാതൊരു ബന്ധവുമില്ല. ഈ ശുദ്ധ ഭക്തന്മാർക്ക് യാതൊരു ബന്ധമില്ല. ഈ അവ്യക്തിവാദികൾക്ക് പക്ഷെ എന്ത് മാത്രം കാണാൻ സാധിക്കുള്ളൂ? കാരണം ആ വെള്ളത്തിലേക്ക് വന്ന് ചേരുമ്പോ ആ മുകൾ ഭാഗം മാത്രമേ അവർക്ക് അറിയുന്നുള്ളൂ അല്ലെ. ആ സമുദ്രത്തിലേക്ക് ചേരുമ്പോൾ ആ ചേർന്ന ഭാഗം, ആ മുകൾ ഭാഗം മാത്രമേ ആർക്ക് അറിയാൻ സാധിക്കുന്നുള്ളൂ? ഈ അവ്യക്തിഗതവാദികൾക്ക് അറിയാനായിട്ട് സാധിക്കുള്ളൂ. ബാക്കി അതിന്റെ ആഴത്തെ കുറിച്ച് ആർക്കറിയില്ല? ഈ പറഞ്ഞ അവ്യക്തിഗതവാദികൾക്ക്. അതായത് ശുദ്ധ ഭക്തന്മാരുടെ ഇരിക്കുന്ന സ്ഥലം, അതായത് ഭഗവാനെ കുറിച്ച് അവർക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മളിവിടെ പറയുന്നത് ഈ മീൻപിടുത്തക്കാര് വരുന്നുണ്ടാവും, അതില് തിരമാലകൾ ഉണ്ട്. ഇതൊന്നും ആർക്ക് ബന്ധമില്ല? ശുദ്ധ ഭക്തന്മാർക്ക് ബന്ധമില്ല. നദികളെ നമ്മൾ പറഞ്ഞു അവ്യക്തിഗതവാദികളാണ്, അവരായിട്ടും ഇവർക്ക് ബന്ധം വരുന്നില്ല. മീൻപിടുത്തക്കാരെന്ന് പറയുന്നത് എന്താണ്? ജനന മരണാണ്. ഈ ജനന മരണത്തെ ആർക്ക് പേടിക്കേണ്ട ആവശ്യം വരുന്നില്ല? ഈ സ്രാവുകൾക്ക്. മീൻപിടുത്തക്കാരെവിടെ ഇരിക്കുന്നത്? ഇവിടേക്ക് പോണില്ല അല്ലെ, താഴ്ന്ന ആഴക്കടലിലേക്ക് പോയിട്ട് മീൻ പിടിക്കുന്നില്ല. അപ്പൊ ഈ സ്രാവിനെ പിടിക്കാനായിട്ട് കിട്ടുന്നില്ല. അതുകൊണ്ട് അവർക്കൊരിക്കലും എന്ത് വരുന്നില്ല? ഈ ജനന മരണ ചക്രത്തിന്റെ വരുന്നില്ല. അപ്പൊ ഈ സ്രാവുകൾക്ക് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? അതായത് ശുദ്ധ ഭക്തന്മാർക്ക് ഒരിക്കലും ഈ ജനന മരണത്തെ പേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. അതാണ് ഈ ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുന്നത്. ഈ ശുദ്ധ ഭക്തന്മാർക്കുള്ളതാണെന്ന് പറഞ്ഞു. കാരണം ആ ഭക്തിരസാമൃത സിന്ധുവിന്റെ ഉൾക്കടലിൽ, ആഴക്കടലിൽ ഉള്ളതാണ് ആര്? ഈ ശുദ്ധ ഭക്തന്മാര്. ഈ ശുദ്ധ ഭക്തന്മാർക്ക് ഒന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം അവരെന്താണ്? ഫുള്ള് ഭക്തിയുടെ സേവനം ചെയ്തു പോകുന്നവരാണ്. പക്ഷെ
നമ്മളെ പോലുള്ളവർ അല്ലെങ്കിൽ അവ്യക്തിഗതവാദികൾ അല്ലെങ്കിൽ ആ കനിഷ്ഠ ഭക്തന്മാര് അവരാണ് എവിടെ കിടക്കുന്നത്? ഈ സമുദ്രത്തിലെ മേലെ തട്ടിൽ കാണുന്നത്. അതിലേക്ക് ഒഴുകിച്ചേരുന്ന നമ്മളാണ്. അപ്പൊ അവരാണ് എന്ത് കാണുന്നത്? ഈ മീൻപിടുത്തക്കാരെ പേടിക്കേണ്ടി വരുന്നതും ഈ തിരമാലനെ പേടിക്കേണ്ടി വരുന്നതും ഒക്കെ ആരെയാണ് ബാധിക്കുന്നത്? ഈ കനിഷ്ഠ അധികാരികൾ അല്ലെങ്കിൽ കനിഷ്ഠ ഭക്തന്മാര്, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ആരാണ് രണ്ടാമത്തെ അവ്യക്തിഗതവാദികൾ, അവരെയാണ്. അപ്പൊ ഇതൊന്നും ആരെ ബാധിക്കില്ല? ശുദ്ധ ഭക്തന്മാരെ ബാധിക്കില്ല. പറഞ്ഞു വരുന്നത് നമ്മൾ ഏതിലേക്ക് എത്തണം? ആ ശുദ്ധ ഭക്തിയിലേക്ക് എത്തണം. അപ്പൊ ഈ ഭക്തിരസാമൃത സിന്ധുവിന്റെ എവിടേക്കാണ് നമ്മൾ പോകേണ്ടത്? ആഴക്കടലിലേക്കാണ്. അതിന്റെ ആഴത്തിലേക്കാണ് നമ്മൾ ഇറങ്ങേണ്ടത്. അതിന്റെ മോളിൽ കൂടെ നമ്മൾ മനസ്സിലാക്കരുത് എന്നുള്ളതാണ് ഇതിന് നമ്മൾ പഠിക്കേണ്ടത്. മനസ്സിലായോ? ഈ ഭക്തിരസാമൃത സിന്ധുവിന്റെ ആഴക്കടലിലേക്കാണ്. നമ്മളൊരു സ്രാവാകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മളല്ലാതെ ചെറിയ മത്സ്യങ്ങളാകാനോ അല്ലെങ്കിൽ മീൻപിടുത്തക്കാരാകാനോ അല്ലെങ്കിൽ നമ്മള് വേറെന്താ പറഞ്ഞത്, നദികള്, അതൊന്നല്ല. ആ ഭക്തിരസാമൃതത്തിന്റെ ആഴത്തിലേക്ക് ഇറങ്ങാനായിട്ട്, ഉള്ളിലേക്കാണ് നമുക്ക് ഇറങ്ങേണ്ടത്. ഇതിൽ നമ്മൾ പറയുമ്പോ അതിന്റെ മോളിൽ കൂടെ നമ്മൾ വായിച്ചു പോയി കഴിഞ്ഞാൽ നമുക്കത് എന്ത് ചെയ്യാൻ സാധിക്കില്ല? നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിയാലേ നമുക്ക് ഈ ജനന മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. അതായത് ഭഗവാനെ കുറിച്ച് അല്ലെങ്കിൽ ഭക്തിയെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. പറയുന്നത് ഇങ്ങനെയാണെങ്കിൽ അതിന്റെ തത്വം എന്താണ്? മെയിൻ ആയിട്ട് നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങണം. ആ കടലിലേക്ക് നമ്മൾ ഇറങ്ങണം, ഉള്ളിലേക്ക് ഇറങ്ങണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാനെ കുറിച്ച് ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയണം. ഭഗവാനെ കുറിച്ച് അറിഞ്ഞാലാണ് നമുക്ക് ഇതിൽ നിന്ന് രക്ഷ നേടാനായിട്ട് സാധിക്കുക. നമ്മള് ആ ഒരു ലെവലിലേക്ക് നമ്മൾ പോകാനായിട്ടാണ് ഈ ഒരു പാരഗ്രാഫ് നമ്മൾ പറഞ്ഞത്. അപ്പൊ അത്രയാണ് നമ്മള് അവതാരികയിൽ പറയുന്നത്. പിന്നെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഭഗവാനെ കുറിച്ച്, ഭഗവാൻ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സർവ്വ ആകർഷകനാണ്. കൃഷ്ണൻ എന്ന് പറഞ്ഞാല് കൃഷ്ണൻ സർവ്വ ആകർഷകൻ. ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും എല്ലാതും അതിൽ പെടും. നമ്മൾ ബലദേവൻ, സംകർഷണൻ, വാസുദേവൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ, വാമനൻ, എല്ലാ അവതാരങ്ങളും നമുക്ക് എന്ത് പറയാം? കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ വിഷ്ണു തത്വത്തിൽ വരുന്നതാണ് എല്ലാം, അല്ലെ? അപ്പൊ നമ്മളത് ഭാഗവതത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പിന്നെ അത് കുഴപ്പമില്ല, നമുക്കറിയാവുന്നത്. പിന്നെ ദീക്ഷയെ കുറിച്ച് പറയുന്നുണ്ട്. ദീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആധ്യാത്മിക ആചാര്യനാല് ദീക്ഷ സ്വീകരിക്കപ്പെട്ട ദിവസം മുതലാണ് ഭഗവാനും നമ്മളും തമ്മിലുള്ള ഒരു ബന്ധം തുടങ്ങുന്നത്. ശരിക്കും നമ്മള് ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കുന്നത് ദീക്ഷ സ്വീകരിക്കുന്ന ദിവസം മുതലാണ്. ഇപ്പൊ നമ്മൾ ചെയ്യുന്നതൊന്നും ഒരു ISI മുദ്ര ഇല്ല എന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ ആധികാരികമായിട്ടല്ല എന്ന് പറയാം. നമ്മളിപ്പോ ചെയ്തു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് അതിനൊരു ആധികാരികത വരണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭഗവാനുമായിട്ട് ഒരു ഗുരുവായിട്ട് കണക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതിന് ഒരു ആധികാരിക വരുന്നത്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ദീക്ഷ എന്ന് പറയുന്നത്. കലിയുഗത്തില് പ്രാധാന്യം പറയാൻ കാരണം ഹരിനാമ ദീക്ഷയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ആ ഹരിനാമം ജപിച്ച് മാത്രമേ നമുക്ക്, കലിയുഗ യജ്ഞം നാമജപാണ്, ആ നാമജപത്തിലൂടെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ കലിയുഗത്തിൽ നമുക്കത് ചെയ്യുമ്പോൾ, നമ്മൾ ആ നാമം ജപിക്കുമ്പോൾ ആധികാരികമായിട്ടുള്ള ഒരു ഗുരുവിൽ നിന്ന് നമ്മളത് സ്വീകരിച്ച് നമ്മളത് ചെയ്യുമ്പോഴെന്താണ് കുറച്ചും കൂടി അതിന് ശരിക്കും ആധികാരികത വരാണ്, അല്ലെ? അതുകൊണ്ടാണ് ദീക്ഷയ്ക്ക് ഇത്രയും പ്രാധാന്യം ഇപ്പൊ നമ്മൾ കലിയുഗത്തില് ആ ഗുരുവിൽ നിന്ന് ഹരിനാമ ദീക്ഷയ്ക്ക് നമ്മൾ പറയുന്നത്. അപ്പൊ എന്ന് മുതലാണോ നമ്മൾ ഈ ദീക്ഷ സ്വീകരിക്കുന്നത്, അന്ന് മുതലാണ് ഭഗവാനുമായിട്ടൊരു കണക്ഷൻ നമുക്ക് വരുന്നത്. അതുവരെ നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അത് 100% നമുക്ക് എന്തല്ല, നമുക്ക് അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. ആധികാരികത വരണമെങ്കിൽ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മൾ ചെയ്യണം. അപ്പോഴാണ് അതിനൊരു ആധികാരികത വരുന്നത്. അപ്പൊ അതാണ് ദീക്ഷ എന്ന് പറയുന്നത്. എപ്പോഴാണോ നമ്മളത് സ്വീകരിക്കുന്നത് അന്ന് മുതലാണ് നമുക്കൊരു പുതിയ ജന്മം കിട്ടാണ്, പുതിയൊരു ജന്മം നമുക്ക് വരുന്ന പോലെയാണത്. കാരണം നമ്മൾ ഇന്ന് വരെയുള്ള ചെയ്തങ്ങൾ എല്ലാ പാപങ്ങളും നമ്മൾ ആ യജ്ഞങ്ങളിൽ നമ്മൾ സമർപ്പിച്ചതിന് ശേഷം ആണ് നമുക്ക് പുതിയൊരു പേര് കിട്ടാണ്, പിന്നെ പുതിയൊരു ജപിക്കാനായിട്ട് ജപമാല കിട്ടുക. അതായത് നമ്മൾ പുതിയൊരു മനുഷ്യനാവുന്ന പോലെയാണ്. നമുക്കത് മനസ്സിലാകുന്നില്ല എന്നുള്ളൂ. നമ്മൾ ആത്മീയമായിട്ട് അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ നമുക്കത് സാധിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ദീക്ഷയിലൂടെയാണ് നമ്മൾ അത് സാധിക്കുന്നത്. അതും ഇതിൽ പറയുന്നുണ്ട്. പിന്നെ വന്നിട്ട് ഇത്രയും നമ്മള്
ഇനി നമ്മളെ ക്വസ്റ്റ്യൻസ് നോക്കുമ്പോ അവതാരികയിൽ ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് എനിക്ക് ഓർമ്മയില്ല, ഉണ്ടെങ്കിൽ നമുക്ക് അപ്പൊ പറയാം, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. അപ്പൊ ഇന്ന് നമുക്ക് അവസാനിപ്പിക്കാം. നാളെ ഒന്നാമത്തെ അധ്യായമാണ് എടുക്കേണ്ടത്. നാളെ നമുക്ക് ഒന്നാമത്തെ അധ്യായം തുടങ്ങാം. പോരെ? ഇന്ന് തുടങ്ങാൻ 10 മിനിറ്റ് തുടങ്ങണോ? വിട്ടോ? നാളെ തുടങ്ങിയാൽ മതി. എടുക്കണമെങ്കിൽ എടുക്കാം 10 മിനിറ്റും കൂടി. സമയം കളയണ്ട, എടുക്കാം. അപ്പൊ ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ അധ്യായത്തിലേക്ക് കടക്കാണ്. ഒന്നാമത്തെ അധ്യായം ഭക്തിരസാമൃത സിന്ധുവിന്റെ. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് മനസ്സിലായി എല്ലാവർക്കും? പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ ലക്ഷണങ്ങൾ. ഒന്നാമത്തെ നമ്മൾ പറയുന്നത് പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം എന്നാണ് ഫസ്റ്റ് ഇതിൽ പറയുന്നത്. ഇപ്പൊ ഭക്തിയുടെ സേവനത്തിന്റെ ലക്ഷണങ്ങള്: ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ ഭഗവാന്റെ സേവനത്തിനുള്ള അവസരം ഒഴികെ മറ്റൊന്നും ഭഗവാനോട് ആവശ്യപ്പെടുന്നതിൽ തൽപരരല്ല. അപ്പൊ ഒന്നാമത്തെ എന്താ പറയുന്നത്? ഭഗവാന്റെ ഭക്തന്മാര് എപ്പോഴും എന്താണ് ആഗ്രഹിക്കുന്നത്? ഭഗവത് സേവനം ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടാനല്ലാതെ വേറെ ഒന്നും ഭഗവാനോട് ആവശ്യപ്പെടുന്നില്ല എന്നാണ് ഒന്നാമത്തെ പറയണത്. അതായത് ഇതിലൊന്നും കൂടി പറയുന്നുണ്ട്. ശ്രീമദ് ഭാഗവതത്തിന്റെ തൃതീയ സ്കന്ധത്തില് 29ാമത്തെ അധ്യായം 12, 13 ശ്ലോകത്തില് കപിലദേവൻ അമ്മയ്ക്ക് നൽകുന്ന ഉപദേശത്തിലാണിത് പറയുന്നത്. ഭക്തിയുടെ സേവനത്തിന്റെ ലക്ഷണങ്ങളെ കുറിച്ച് പറയുന്നത് കപിലദേവൻ ആരാണെന്ന് പറയാം. കപില മഹർഷി ആരാണ്? ഹരേ കൃഷ്ണ. പ്രഭുവിന് അറിയാൻ പറ്റില്ലോ? ഭാഗവതത്തിൽ അറിയാം. മറന്നു. കപില മഹർഷി ഭഗവാന്റെ അവതാരമായിട്ട് കപില മഹർഷി ഒരു അവതാരം വന്നിട്ടുണ്ടായിരുന്നു. അല്ലേ? അതെ. എന്നിട്ട് നമ്മൾ പറഞ്ഞു ഭഗവത്ഗീത നഷ്ടപ്പെട്ട പോലെ ആ ശാസ്ത്രങ്ങൾ നഷ്ടപ്പെട്ടപ്പോ അത് കൊടുത്തു എന്ന് പറഞ്ഞു, വീണ്ടെടുക്കാനായിട്ട്. എന്നിട്ട് അമ്മയ്ക്ക് ഉപദേശം കൊടുക്കാണ് കപില മഹർഷി. ആ അമ്മയ്ക്ക് കൊടുത്ത ഉപദേശത്തില് ദേവഹൂതി അമ്മയ്ക്ക് കൊടുത്ത ഉപദേശത്തിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ ലക്ഷണങ്ങള് പറഞ്ഞിരിക്കുന്നത് അവിടെയാണ്. ഭൗതിക ലാഭങ്ങളിലോ ദാർശനികമായ ഊഹാപോഹങ്ങളിലോ താല്പര്യമില്ലാത്ത എന്റെ ശുദ്ധ ഭക്തന്മാർ അവരുടെ മനസ്സ് എന്റെ സേവനത്തിൽ മാത്രം നിരതരായിരിക്കുന്നത് കൊണ്ട് ഈ സേവനത്തിനുള്ള അവസരം ഒഴികെ മറ്റൊന്നും എന്നോട് ആവശ്യപ്പെടുന്നതിൽ തൽപരരല്ല. എന്നോടൊപ്പം എന്റെ ധാമത്തിൽ കഴിയാനുള്ള അനുവാദത്തിന് പോലും അവർ അപേക്ഷിക്കുന്നില്ല. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ എന്ത് മാത്രം ആഗ്രഹിക്കുന്നുള്ളൂ? ഭഗവാന്റെ സേവനം മാത്രമേ അവർ ആഗ്രഹിക്കുന്നുള്ളൂ. ഭഗവാന്റെ ഒപ്പം ഭഗവാന്റെ ധാമത്തിൽ കഴിയാനുള്ള അനുവാദത്തിന് പോലും അവർ അപേക്ഷിക്കുന്നില്ല എന്നാ പറയുന്നത്. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? ഭഗവാന്റെ സേവനം ചെയ്യണമെന്ന് മാത്രമാണ് ശുദ്ധ ഭക്തന്മാർ ആഗ്രഹിക്കുന്നത്. എപ്പോഴും ഭഗവാന്റെ ഒപ്പം ഭഗവാന്റെ ധാമത്തിൽ കഴിയാൻ പോലും അവർക്ക് ആഗ്രഹമില്ല. അവർ എന്തുമാത്രം ആഗ്രഹിക്കുന്നുള്ളൂ? ഭഗവത് സേവനം ചെയ്യണമെന്ന് മാത്രമേ അവർ ആഗ്രഹിക്കുന്നുള്ളൂ. ഇത് കപില മഹർഷി പറഞ്ഞു കൊടുക്കുന്ന കപില മഹർഷിയുടെ അമ്മയ്ക്ക് നൽകുന്ന ഉപദേശത്തിന്റെ കൂട്ടത്തിൽ പറയുന്നതാണ് ഈ പരിശുദ്ധ സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങളെ കുറിച്ച്. ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അപ്പൊ അതിൽ നമ്മൾ എന്തെങ്കിലും എഴുതി പോകും. ഇനി 5 തരം മുക്തികളെ കുറിച്ചാണ് പറയുന്നത്. 5 തരം മുക്തികൾ ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടത്? ഏതൊക്കെയാണ് 5 തരം മുക്തികള്? ഭഗവാനിൽ ലയിക്കുക, അതല്ല, ഇത് വായിക്കാതെ പറഞ്ഞ 5 തരം മുക്തി ഏതൊക്കെയാണ്? അതെ, ഏതൊക്കെയാണ്? സാഷ്ട്യം. ആ 5 കാര്യമാണ്. അപ്പൊ ഭഗവാനിൽ ലയിക്കുക എന്ന് പറഞ്ഞാൽ ഏത് മുക്തിയാണ്? സായുജ്യ മുക്തി. പിന്നെ അടുത്തത് ഭഗവാന്റെ രൂപത്തിലാകുന്നത് സാരൂപ്യം. ഭഗവാന്റെ ധാമത്തിൽ തന്നെ കഴിയുന്നത് സാമീപ്യം. പിന്നെ ഭഗവാന്റെ സന്തത സഹചാരിയാകുന്നത് സാലോക്യം. സർവസമൃദ്ധ സൃഷ്ടികളും അനുഭവിച്ചു കഴിയുന്നത് സാഷ്ട്യം. അപ്പൊ 5 തരം മുക്തികള്: ഭഗവാനിൽ ലയിക്കുക, രൂപത്തിലാകുക, ധാമത്തിൽ കഴിയുക, സന്തത സഹചാരിയാകുക, ഭഗവാന്റെ ഒപ്പം സർവസമൃദ്ധികളും അനുഭവിച്ചു കഴിയുക. അതായത് സായുജ്യം, സാമീപ്യം, സാരൂപ്യം, സാലോക്യം, സാഷ്ട്യം. അപ്പൊ ഇത് ആണ് നമ്മൾ പറഞ്ഞ ഈ 5 തരത്തിലുള്ള മുക്തികള്. അപ്പൊ ശുദ്ധ ഭക്തിയുടെ സേവനത്തിന്റെ ലക്ഷണം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ സേവനം ചെയ്യുക എന്നുള്ളതാണ്. ഭക്തൻ ആഗ്രഹിക്കുന്നതും എന്ത് തന്നെയാണ്? ഭഗവത് സേവനം മാത്രമാണ് ആഗ്രഹിക്കുന്നത്. ഇനി അടുത്തത് പറയുന്നത് ജസ്റ്റ് ഒന്ന് പറയാം.
വേദഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കി രൂപഗോസ്വാമി ഭക്തി സേവനത്തിന് 6 സ്വഭാവങ്ങൾ ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ വേദഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനമാക്കിയിട്ട് ശ്രീ രൂപഗോസ്വാമി പറയുന്നത് ഭക്തി സേവനത്തിന് 6 സ്വഭാവങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. ശുദ്ധമായ ഭക്തി സേവനം എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളിൽ നിന്നും ആ 6 കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇവിടെ പറയുന്നത്. ഒന്നാമത്തത്, ഇതൊന്ന് പറഞ്ഞിട്ട് നാളെ തുടങ്ങാം, കാരണം ഇത് ഇത്തിരി കൂടി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട് അതില്. അപ്പൊ ഈ ഭക്തിയുടെ സേവനം 6 സ്വഭാവങ്ങൾ ഉണ്ടെന്നാണ്. ഭക്തിയുടെ സേവനത്തിന് സവിശേഷ ലക്ഷണങ്ങൾ 6 തരത്തിലാണ് നമ്മൾ പറയുന്നത്. ഭക്തിയുടെ സേവനത്തിന്റെ സ്വഭാവങ്ങള് എന്തൊക്കെയാണ് പറയണത്? ഒന്നാമത്തെ പറയണത് ശുദ്ധമായ ഭക്തി സേവനം എല്ലാ തരത്തിലുള്ള ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും മോചനമരുളുന്നു. അപ്പൊ ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്, ഇത് നാരദ പഞ്ചരാത്രത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണിത്. നാരദ പഞ്ചരാത്രത്തിൽ. അപ്പൊ ഫസ്റ്റത്തെ പറയുന്നത് എന്താണ്? ഭക്തിയുടെ സേവനം ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഗുണങ്ങള്, അതാണ് ബേസിക്കലായി പറയുന്നത്. എന്താണ് ഫസ്റ്റത്തെ? എല്ലാ തരത്തിലുള്ള ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും മോചനം നൽകും. ഭക്തിയുടെ സേവനത്തിലൂടെ ഭൗതികമായിട്ടുള്ള എല്ലാ ദുഃഖങ്ങളിൽ നിന്നും നമുക്ക് മോചനം കിട്ടും. അതിനെ പറയുന്നതാണ്, നമ്മളൊരു നേരത്തെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലേശാഗ്നി. ക്ലേശാഗ്നി എന്ന് നമുക്ക് ഈ ബുക്കിൽ പറയുന്നില്ല അതൊന്നും, അതുകൊണ്ടാണ് ഇതില് എഴുതിയിട്ടില്ല. പക്ഷെ അതിന്റെ ശരിക്കുള്ള ബുക്കിലാണ് ഇതൊക്കെ വന്നിരിക്കുന്നത്. അപ്പൊ ശുദ്ധമായ ഭക്തി സേവനം എല്ലാ തരത്തിലുള്ള ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും നമുക്ക് മോചനം നൽകും. അതിന് നമുക്ക് പറയുന്നത് ക്ലേശ അഗ്നി, ക്ലേശങ്ങള് എരിച്ചു കളയാനായിട്ട് സാധിക്കും. നമുക്ക് പറയാം ഭക്തിയുടെ സേവനത്തിലൂടെ ഭൗതികമായ ദുഃഖങ്ങൾ മുഴുവൻ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അതാണ് ഒന്നാമത്തെ പോയിന്റ്, ക്ലേശാഗ്നി. രണ്ടാമത്തത്, പരിശുദ്ധ ഭക്തിയുടെ സേവനം എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. പരിശുദ്ധ ഭക്തിയുടെ സേവനം അത് എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. അതെങ്ങനെയാണപ്പ? ശുഭമായിട്ടുള്ളതാണ്. നമുക്ക് പറയാം അല്ലെ, എല്ലാ മംഗളങ്ങളും പ്രദാനം ചെയ്യാന്ന് പറഞ്ഞാൽ അത് ശുഭമാണ് പറയാം. ശുഭ. രണ്ടാമത്തെ നമ്മൾ കണ്ടു ശുഭത. ഒന്നാമത്തെ ക്ലേശാഗ്നി, രണ്ടാമത്തത് ശുഭത. അതായത് പരിശുദ്ധ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. അതായത് ശുഭത. രണ്ടെണ്ണം ക്ലിയർ ആയോ? അത് രണ്ടും ശുഭത. ശുഭത എന്ന് പറയാ. ശുഭത എന്ന് ശരിക്കും അത് പഠിച്ചാലും മതി, അതൊരു ശ്ലോകാണ് ശരിക്കും. ക്ലേശാഗ്നി ശുഭത മോക്ഷ ലഘുകൃത് സുദുർലഭ സാന്ദ്രാനന്ദ വിശേഷാത്മാ ശ്രീകൃഷ്ണ ആകർഷണീച്ച, അങ്ങനെയാണ് ആ ശ്ലോകം പറയുന്നത്. പക്ഷെ അതിന്റെ ഇതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, എക്സ്പ്ലനേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്, ബുക്കിലല്ലാതെ ആ പോയിന്റ് കൊടുത്തിട്ടില്ല. വന്ന് ക്ലേശങ്ങൾ മുഴുവനും നമ്മളെ ഇല്ലാതാക്കും. രണ്ടാമത്തത് ശുഭത, അതായത് എല്ലാ ശുഭങ്ങളും മംഗളങ്ങളും നമ്മള് കിട്ടാണ് ചെയ്യുന്നത്. പരിശുദ്ധ ഭക്തിയുടെ സേവനം കൊണ്ട് എല്ലാ മംഗളങ്ങളുടെയും തുടക്കം. ഇപ്പൊ നമ്മൾ ഈ ഭക്തിയുടെ സേവനം ചെയ്യുന്നത് നമുക്ക് എന്തില്ല എന്നാ പറയണത്? നമുക്ക് നഷ്ടമില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരണം. ഒന്നാമത്തെ നമ്മളെ ദുഃഖങ്ങൾ ഇല്ലാതാക്കും, രണ്ടാമത്തെ നമുക്ക് എല്ലാ മംഗളങ്ങളും തരാണ്. അതായത് ശുഭത. സമയമുണ്ടോ മാതാജി? നിർത്തണോ കൂടെ? വേണ്ട. അത് ഒരാളെ സ്വയം അതീന്ദ്രിയ ആനന്ദത്തിലെത്തി. മൂന്നാമത്തെ പോയിന്റ് എന്താ പറയണത്? ഒരാളെ അതീന്ദ്രിയ ആനന്ദത്തിലേക്ക്, അതായത് നമ്മളെ ഇതിലേക്ക് എത്തിക്കാണ്, അതീന്ദ്രിയമായ ഒരു ആനന്ദത്തിലേക്ക് നമ്മൾ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ ആ ഒരു ആനന്ദം ലഭിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതിലേക്ക് എത്തിക്കും. അതിനെ നമ്മൾ എന്ത് പറയും? മോക്ഷ ലഘൂക്തകൃത്. മോക്ഷ ലഘൂക്തകൃത് എന്നാണ് പറയാ. നമ്മള് എന്തിലേക്ക് എത്തിക്കാണ്? മുക്തിയിലേക്ക് എത്തിക്കാന്ന് പറയാം. എല്ലാ നമ്മൾ ആ ഒരു രീതിയിലേക്ക്, അതായത് അതീന്ദ്രിയമായ ആനന്ദത്തിലേക്ക് എത്തിക്കുക. അതിനെ നമ്മൾ പറയും മോക്ഷ ലഘൂക്തകൃത് എന്ന് പറയും. ഒന്നുകൂടി വ്യക്തമായിട്ട് പറയോ? മോക്ഷ. അതാണ് ഞാൻ ആ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറഞ്ഞത് നേരത്തെ. അതെടുത്തിട്ടുണ്ട്, ശ്ലോകം എടുത്തിട്ടുണ്ട്. അല്ല, ശ്ലോകം വേറെ ഒന്നും പറഞ്ഞില്ല. 6 പോയിന്റുകൾ വന്നപ്പോ അത് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എടുത്തിട്ടുണ്ട്. അപ്പൊ അത് നോക്കി എഴുതാം. മോക്ഷ ലഘൂക്തകൃത്. മോക്ഷ ലഘു ഹാത്ത്, ഹാ സൈലന്റ് ആണ്, കൃത്. മോക്ഷ ലഘൂക്തകൃത്. സൈലന്റ് ആണ്, മോക്ഷ ലഘൂക്തകൃത് എന്നാണ് അവിടെ പറയുന്നത്. മൂന്നാമത്തത്. നാലാമത്തത്, പരിശുദ്ധമായ ഭക്തി സേവനം വളരെ വിരളമായി മാത്രം ലഭിക്കുന്നതാണ്. അപ്പൊ ഈ ഭക്തിയുടെ സേവനം നമുക്ക് എങ്ങനെയാണ്? നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ സാധിക്കില്ല. ഭക്തിയുടെ സേവനം നമ്മൾ ആഗ്രഹിച്ചാൽ പോലും നമുക്ക് നടക്കില്ല. ഭക്തി നമുക്ക് കിട്ടും, മുക്തി നമുക്ക് കിട്ടാം, പക്ഷെ ഭക്തി നമുക്ക് തരില്ല. കാരണം ഭഗവാനെ വിലയ്ക്ക് വാങ്ങാൻ എന്തുകൊണ്ട് സാധിക്കും? ഭക്തി കൊണ്ട് സാധിക്കും. അപ്പോ ഭക്തിയുടെ സേവനം വളരെ വിരളമായി മാത്രം ലഭിക്കുന്നതാണ്. അതായത് സുദുർലഭ. നാലാമത്തത്
സുദുർലഭ. നാലാമത്തെ എന്താണ്? അത് ദുർലഭമായിട്ടുള്ളതാണ്. ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ദുർലഭമായിട്ടുള്ളതാണ്, എല്ലാവർക്കും ചെയ്യാൻ സാധിക്കില്ല. ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രം, ഭഗവാന്റെ അല്ല രാധാറാണിയുടെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് അതിനെ നമ്മൾ പറയും സുദുർലഭ എന്ന് പറയും. ഭക്തിയുടെ സേവനം വളരെ വിരളമായി മാത്രം ലഭിക്കും. നമുക്ക് മുക്തി നേടാനായിട്ട് സാധിക്കും, പക്ഷെ ഭക്തി കിട്ടാൻ പാടാണ്. കാരണം ഭക്തി കൊണ്ട് ഭഗവാനെ വിലയ്ക്ക് വാങ്ങാൻ നമുക്ക് സാധിക്കും. ഭക്തൻ എന്ത് പറയുന്നു? ഭഗവാൻ എന്താ ഇഷ്ടം? ഭക്തന്മാരുടെ ആജ്ഞകൾ അനുസരിക്കാനാണ് ഭഗവാൻ ഇഷ്ടം. അപ്പൊ അങ്ങനെ ഭക്തവത്സലനാണ് ഭഗവാൻ. അതുകൊണ്ട് പറയാൻ ഭക്തി സേവനം നമുക്ക് വളരെ വിരളമായിട്ട്, ഭക്തിയുടെ സേവനം ചെയ്യുന്നവരുടെ ദാസനായിരിക്കും ഭഗവാൻ. ആ ഭക്തന് വേണ്ടി ഭഗവാൻ എന്തും ചെയ്യും. അതുകൊണ്ട് നമുക്ക് ഇത് എളുപ്പത്തിൽ കിട്ടില്ല ഭക്തിയുടെ സേവനം. അത് സുദുർലഭമാണ്. അതാണ് നാലാമത്തെ പോയിന്റ്, സുദുർലഭ. അഞ്ചാമത്തത് അഞ്ചാമത്തത് ശുദ്ധമായ ഭക്തി സേവനത്തിൽ നിരതരായിരിക്കുന്നവർ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവര് വേറെ എന്തുപോലും ആഗ്രഹിക്കുന്നില്ല? മോക്ഷം പോലും അവർ ആഗ്രഹിക്കുന്നില്ല. അതായത് സാന്ദ്രാനന്ദ വിശേഷാത്മാ. ആ പോയിന്റിന് അതെന്താണ് പറയുന്നത്? പറയുന്നത് സാന്ദ്രാനന്ദ വിശേഷാത്മാ എന്നാണ് അത് പറയുന്നത്. ശുദ്ധമായ ഭക്തിയുടെ സേവനത്തിൽ നിരതരായിരിക്കുന്നവർ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. അതിൽ പറഞ്ഞിരിക്കുന്ന വേർഡ് സാന്ദ്രാനന്ദ വിശേഷാത്മാ എന്നാണ് പറയുന്നത്. അവരൊരിക്കലും എന്താഗ്രഹിക്കുന്നില്ല? ഭക്തിയുടെ സേവനം ചെയ്ത് അതിൽ ആനന്ദം കണ്ടെത്തുന്നവരാണ് അവർ. അപ്പൊ അവരൊരിക്കലും പിന്നെ അതിന്റെ അപ്പുറത്ത്, അതിന്റെ ഇപ്പുറം മോക്ഷത്തെ കുറിച്ചൊന്നും അവർ ചിന്തിക്കുന്നില്ല. അതാണ് സാന്ദ്ര ആനന്ദ വിശേഷാത്മാ. അഞ്ചാമത്തത് പരിശുദ്ധ ഭക്തിയുടെ സേവനം മാത്രമാണ് കൃഷ്ണനെ ആകർഷിക്കാനുള്ള ആകെ ഒരു മാർഗം. ഭക്തിയുടെ സേവനം മാത്രമാണ് ഭഗവാനെ ആകർഷിക്കാനുള്ള ഒരേ ഒരു മാർഗം. എന്താണ്? പരിശുദ്ധമായ ഭക്തിയുടെ സേവനം. അത് ശ്രീകൃഷ്ണ ആകർഷണി. ആറാമത്തെ പോയിന്റ് എന്താണത്? ശ്രീകൃഷ്ണ ആകർഷണി. ശ്രീകൃഷ്ണ ആകർഷണിയാണ് ഇത് പറയുന്നത്. അപ്പൊ 6 പോയിന്റ് പറഞ്ഞു. ഒന്നാമത്തെ ക്ലേശാഗ്നി, രണ്ടാമത്തത് ശുഭത, മോക്ഷ ലഘൂക്തകൃത്, സുദുർലഭ, സാന്ദ്രാനന്ദ വിശേഷാത്മ, ശ്രീകൃഷ്ണാകർഷണി. അതിന്റെ എക്സ്പ്ലനേഷൻ ആണ് നമ്മളിപ്പോ ഈ കണ്ടത്. ശുദ്ധമായ ഭക്തിയുടെ സേവനം എല്ലാ തരത്തിലുള്ള ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും മോചനം തരുന്നു. എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. സ്വയം അതീന്ദ്രിയ ആനന്ദത്തിൽ എത്തിക്കും ഒരു വ്യക്തിയെ. ഇത് വളരെ വിരളമായി മാത്രം ലഭിക്കുന്നതാണ്. ഇതിൽ നിരതരായിരിക്കുന്നവർ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. ഭഗവാനെ ആകർഷിക്കാനുള്ളൊരു മാർഗമാണിത്. കൃഷ്ണനെ ആകർഷിക്കാനുള്ളൊരു മാർഗമാണിത്. അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞ പോയിന്റ് ഒന്ന് ക്ലേശാഗ്നി, ക്ലേശങ്ങളെ നശിപ്പിക്കുകയാണ് അല്ലെ, നമ്മളെ ദുരിതങ്ങൾ ഇല്ലാതാക്കും. പിന്നെ ശുഭത, ഇത് എല്ലാ മംഗളകരങ്ങളെയും തുടക്കമാണ്. നമ്മള് ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് കിട്ടുന്നത്? എല്ലാ മംഗളങ്ങളും അനുഭവിക്കാൻ സാധിക്കുകയാണ് നമുക്ക്. പിന്നെ മോക്ഷ ലഘൂക്തകൃത്, അത് അതീന്ദ്രിയ ആനന്ദം നമുക്ക് കിട്ടാണ്. നാലാമത്തത് സുദുർലഭ, അതായത് നമുക്ക് വളരെ വിരളമായിട്ട് മാത്രം ലഭിക്കുന്നതാണ് എന്ത്? നമുക്ക് ഈ പറഞ്ഞ ഭക്തിയുടെ സേവനം. അതാണ് സുദുർലഭ. പിന്നെ അടുത്ത പോയിന്റ് നമ്മൾ പറഞ്ഞു സാന്ദ്രാനന്ദ വിശേഷാത്മാ. സാന്ദ്രാനന്ദ വിശേഷാത്മാ എന്ന് പറയുന്നത് ഇതിൽ നിരതരായിരിക്കുന്നവര് മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. അടുത്തത് പറഞ്ഞത് ശ്രീകൃഷ്ണ ആകർഷണി. ഇത് ഭഗവാനെ ആകർഷിക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഭക്തിയുടെ സേവനം കൊണ്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഇന്ന് അധ്യായത്തിൽ പഠിച്ച 3 കാര്യങ്ങളൊന്നും ഒരു പേജ് മുഴുവനാക്കിയിട്ടില്ല. ഈ ഒരു പേജിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചു? നമ്മൾ ഒന്നാമത്തത് ഭക്തിയുടെ സേവനത്തിന്റെ സവിശേഷതകൾ അല്ലെ, 6 അത് പഠിച്ചു. പിന്നെ മുക്തിയെ കുറിച്ച് പഠിച്ചു. പിന്നെ നമ്മള് കപിലദേവൻ അമ്മയ്ക്ക് കൊടുക്കുന്ന ഉപദേശം. ശുദ്ധ ഭക്തന്മാര് ഭഗവാന്റെ സേവനം മാത്രമാണ് ആഗ്രഹിക്കുന്നത്. ഭഗവാന്റെ പരമപദം എന്താണ്? ധാമത്തില് ഭഗവാന്റെ കൂടെ കഴിയാൻ പോലും അവർ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ 3 കാര്യങ്ങള് ഇന്ന് പഠിച്ചു. ഈ ഒരു പേജിന്റെ മുഴുവൻ ചെറിയൊരു പുസ്തകമാണ്, കണ്ടില്ല? ഇത്രയും ചെറിയ ബുക്കില് ഈ ഒരു പേജിൽ നിന്നാണ് നമ്മൾ ഇത്രയും പറഞ്ഞത്. ഇനി ഇതിരിക്കുകയാണ്. ഈ 19 അധ്യായം തന്നെ ഉണ്ട് നമുക്ക് പഠിക്കാനായിട്ട്. ഹരേ കൃഷ്ണ. ഇന്ന് എടുത്തത് മനസ്സിലായ എല്ലാവർക്കും?